കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നല്ല മഴയാണല്ലേ? നല്ല മഴയാണ് മാതാജി എല്ലായിടത്തും. നല്ല മഴ. നല്ല മഴ. എല്ലാവരും നല്ല മഴയാണ്. ഭയങ്കര മഴ. ഭയങ്കര മഴ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മളിപ്പോ ഉപദേശാമൃതത്തിലെ 7ാമത്തെ ശ്ലോകത്തിൽ എത്തി നിൽക്കുകയാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇന്ന് 7ാമത്തെ ശ്ലോകം. അപ്പൊ മൊത്തം എത്ര ശ്ലോകങ്ങളാണ് ഉപദേശാമൃതത്തിലുള്ളത്? 11. അതെ, 11 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ അതില് നമ്മളിപ്പോ ഏതാണ് ഇപ്പോ വൈദി സാധനാ ഭക്തി നിൽക്കുകയാണല്ലേ. ഇപ്പൊ രാഗാനുഗ സാധനാ ഭക്തി ഉണ്ട്, വൈദി സാധനാ ഭക്തി ഉണ്ട്, പിന്നീട് ഭാവഭക്തിയും പ്രേമഭക്തിയും. ഇങ്ങനെയാണ് 3ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. വൈദി സാധനാ ഭക്തി 1 തൊട്ട് 7 വരെ. അപ്പൊ വൈദി സാധനാ ഭക്തിയിലെ അവസാനത്തെ ശ്ലോകത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. 8ാമത്തേതെന്ന് പറഞ്ഞാൽ രാഗാനുഗ സാധനാ ഭക്തി. പിന്നെ ഭാവഭക്തിയും പ്രേമഭക്തിയും 9 മുതൽ 11 വരെ. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ആരാണ്? ഇതാരാണ്? ഹരേ കൃഷ്ണ. ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന ആരുടെ പടമാണ് കാണിക്കുന്നത്? ഹരിദാസ് ഠാക്കൂർ. അപ്പൊ ഹരിദാസ് ഠാക്കൂറിനെ എങ്ങനെയാണ്, ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നാമാചാര്യ. അപ്പോ ഈ ശ്ലോകവും അദ്ദേഹം ആയിട്ട് നല്ല ബന്ധമുണ്ട്. കാരണം ഈ ശ്ലോകം നാമത്തെ കുറിച്ചാണ്, നാമത്തിന്റെ ആ ഗുണഗണങ്ങളെ കുറിച്ചാണ് രൂപ ഗോസ്വാമി ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നാമാചാര്യനാണ് ഹരിദാസ് ഠാക്കൂർ. അപ്പൊ അദ്ദേഹം 24 മണിക്കൂറും നാമം ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ദിവസം 3 ലക്ഷം ഹരിനാമം ചൊല്ലുന്നുണ്ട്. അപ്പോ എന്താണ് ആ നാമം ജപിക്കാൻ ഇത്രയും ആസ്വാദനം അദ്ദേഹത്തിന് എങ്ങനെ കിട്ടുന്നു? നാമം ജപിച്ചാലുള്ള ഗുണം എന്താണ് എന്ന് നമ്മളിവിടെ ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കുന്നു. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പറഞ്ഞു വൈദി സാധനാ ഭക്തി, രാഗാനുഗ സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഇനി ഭക്തിയുടെ 9 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ഭക്തിയിൽ പല പല തലത്തിലേക്ക് നമ്മൾ ഉയർന്നുയർന്നു വരും. അത് ഏതൊക്കെയാണെന്ന് പറയാം. ഭക്തിയുടെ തുടക്കം ഏതാണ്? ആദ്യം നമ്മൾ ഭക്തിയിൽ വരുമ്പോ എന്ത് വളർത്തിയെടുക്കും? ശ്രദ്ധ. അടുത്ത സ്റ്റേജ് സാധുസംഗ. പറഞ്ഞോളൂ. ഭജനക്രിയ, രുചി, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, ആസക്തി, ഭാവ, പ്രേമ. അപ്പൊ ഇങ്ങനെ 9 ഘട്ടങ്ങളുണ്ട്. അപ്പൊ ഈ ഓരോ ഘട്ടങ്ങളും ഈ നമ്മൾ ഇതുവരെ പഠിച്ച ശ്ലോകത്തിൽ വരുന്നുണ്ട്. 1 തൊട്ട് ഇന്ന് 7ാമത്തേതാണ്. അപ്പൊ 1 തൊട്ട് 3 വരെയുള്ള ശ്ലോകങ്ങള് ശ്രദ്ധയിൽ വരുന്നതാണ്. എന്തായിരുന്നു 1 തൊട്ട് 3 വരെയുള്ള ശ്ലോകങ്ങൾ? എന്തൊക്കെയാ പറയുന്നത്? ആദ്യത്തെ ശ്ലോകം വാചോവേഗം, മനസക്രോധവേഗം, ജിഹ്വാവേഗം, ഉദരോപസ്ഥവേഗം,
ഏതാൻ വേഗാനോ വിഷയേന ധീര സർവമഭീമ പൃഥ്വീം സ ശിഷ്യത്. അതും രണ്ടാമത്തെ ശ്ലോകം എന്തായിരുന്നു? അത്യാഹാര പ്രയാസശ്ച പ്രജൽപാ നിയമാഗ്രഹ ജനസംഘർഷ ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ പറഞ്ഞു. മൂന്നാമത്തെ ശ്ലോകം ഏതാണെന്നറിയാം? പ്രവർത്തനാത് സംഗത്യാഗ സദോ വൃത്തെ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ഹരി ബോൾ. അപ്പോ ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഈ 3 ശ്ലോകങ്ങള് ശ്രദ്ധയിൽ വരും. നമ്മളുടെ വിശ്വാസം, ശ്രദ്ധ, ഭക്തിയുടെ ആദ്യത്തെ ഘട്ടമായ വിശ്വാസത്തിൽ വരുന്നതാണ് ഈ പറഞ്ഞ ആദ്യത്തെ 3 ശ്ലോകങ്ങൾ. വൈദ്യസാധന ഭക്തിയിലെ ആദ്യത്തെ 3 ശ്ലോകങ്ങൾ. ഇനി നമ്മള് നാലാമത്തെ എന്തായിരുന്നു പറഞ്ഞത്? നാലാമത്തെ ശ്ലോകം പ്രതിഗൃഹ്ണാദി ഉപമാഖ്യാദി പൃച്ഛതി ഭക്തി ബോധോദേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. പ്രീതി ലക്ഷണം. അപ്പോ നമ്മൾ ഭക്തന്മാരുമായിട്ട് ഇടപഴകുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ 3 രീതിയിൽ ഗിഫ്റ്റ് കൊടുക്കുന്നു, ഗിഫ്റ്റ് സ്വീകരിക്കുന്നു, പിന്നെന്താണ് രഹസ്യങ്ങൾ പറയുന്നു, രഹസ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി കേൾക്കുന്നു, പിന്നീട് പ്രസാദം കൊടുക്കുന്നു, പ്രസാദം സ്വീകരിക്കുന്നു. അപ്പൊ ഇത് ഭക്തന്മാര് തമ്മിൽ ചെയ്യുന്ന ഇടപഴകുന്ന കാര്യങ്ങളാണ്. ഇനി 5-ാമത്തെ ശ്ലോകം എന്തിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ശ്ലോകം പറഞ്ഞേണ്ട, എന്താണ് അതിനകത്ത് മെയിൻ ആയിട്ട് 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? മധ്യമാധികാരി ഉത്തമാധികാരി 3 തരത്തിലുള്ള ഭക്തരെ കുറിച്ച് പറയും. അതെ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 4-ാമത്തെ ശ്ലോകത്തില് ഭക്തന്മാരുമായിട്ട് എങ്ങനെ ഇടപഴകണം എന്ന് പറഞ്ഞു. 5-ാമത്തെ ശ്ലോകത്തിൽ എന്താണ്? ഭക്തന്മാര് തന്നെ പല തലത്തിലുണ്ട്. അപ്പൊ ഏത് ഭക്തരുമായിട്ടാണ് നമ്മൾ എങ്ങനെ ഇടപഴകണം? ഓരോരുത്തരെയും ഓരോ രീതിയിലാണ് ഇടപഴകേണ്ടത്. നമ്മള് ഭക്തന്മാരെ മനസ്സിലാക്കണം. കനിഷ്ഠാധികാരി ആരാണ്, മധ്യമാധികാരി ആരാണ്, ഉത്തമാധികാരി ആരാണ്. ഇനി 6-ാമത്തെ ശ്ലോകത്തിൽ എന്താണ് നമ്മൾ പഠിച്ചത്? ശാരീരികമായ രീതിയിൽ കാണാൻ കഴിയും. ഭക്തന്മാരെ ശാരീരിക തലത്തിൽ കാണരുത്. ഏത് ശരീരം, ഏത് ജന്മം, ഏത് അവസ്ഥയിലായാലും അദ്ദേഹത്തിന്റെ ആ ഭക്തിയാണ്, ഭക്തിയുടെ സേവനത്തിൽ എങ്ങനെ പുരോഗമിക്കുന്നു അതാണ് നോക്കേണ്ടത്. അപ്പൊ ശുദ്ധ ഭക്തൻ എന്നും ശുദ്ധമാണ്. അതിന് ഉപമയായിട്ട് നമ്മൾ പറഞ്ഞു. എന്തായിരുന്നു? ഗംഗാജലം. അതെ, ഗംഗാജലത്തിനെ ഉപമിച്ചു അല്ലെ? ഗംഗാജലം എത്ര മഴ പെയ്ത് ചെളിയുള്ളതാണേലും പതയൊക്കെ ഉണ്ടെങ്കിലും അതെന്നും ഗംഗാജലം ഭഗവാന്റെ കാൽപാദത്തിൽ നിന്ന് വന്ന ചരണാമൃതമാണ്. അതെന്നും ശുദ്ധം തന്നെയാണ്. അതേപോലെയാണ് ശുദ്ധഭക്തൻ. അദ്ദേഹത്തെ ശാരീരിക തലത്തിൽ കാണരുത് എന്ന് നമ്മൾ കണ്ടു. അപ്പോ ഈ പറഞ്ഞ 4, 5, 6 ഈ 3 ശ്ലോകങ്ങളും ഏത് ഘട്ടമായിരിക്കും? ശ്രദ്ധ കഴിഞ്ഞ് അടുത്തത് സാധുസംഘ. സാധുസംഘം വരുന്നതാണ് ഈ പറഞ്ഞ ശ്ലോകങ്ങൾ. ഏതൊക്കെയാണ്? 4, 5, 6. ഇനി അടുത്ത എന്താ? സാധുസംഘ കഴിഞ്ഞാൽ അടുത്ത ഏതിലേക്കാ വരിക? അല്ലല്ല, അനർത്ഥ നിവൃത്തിക്ക് മുമ്പ് ഒരെണ്ണം ഉണ്ട്, ഭജനക്രിയ. ഭജനക്രിയയാണ് നമ്മുടെ ഈ ഭജനക്രിയ. അതുപോലെ അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ഈ 4 എണ്ണവും 7-ാമത്തെ ശ്ലോകത്തിൽ വരും. 7-ാമത്തെ ശ്ലോകത്തിൽ വരുന്നതാണ്. ഏതൊക്കെയാണ്? ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി. ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി. അപ്പൊ ഈ നമ്മള് ഭക്തിയിലെ 9 ഘട്ടങ്ങളിലെ ആദ്യത്തെ ശ്രദ്ധ ആദ്യത്തെ 3 ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. 2-ാമത്തെ സാധുസംഘ 4 തൊട്ട് 6 വരെയുള്ള ശ്ലോകങ്ങൾ ആണ് സാധുസംഘത്തെ കുറിച്ച് പറയുന്നത്. ഇനി ഭജനക്രിയ. ഭജനക്രിയ എന്ന് പറഞ്ഞാൽ നമ്മള് ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങി, നമ്മൾ കൂടുതൽ എല്ലാം മംഗളാരതി എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭക്തിയുടെ സേവനങ്ങളെല്ലാം കൂടുതൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മൾ അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ഇത് നമ്മൾ ഈ ശ്ലോകത്തിന്റെ അവസാനം ഇതിനെക്കുറിച്ച് ഈ 9 കുറിച്ച് ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പൊ ഇപ്പോൾ നമ്മൾ ഈ 7-ാമത്തെ ശ്ലോകത്തിൽ നിൽക്കുമ്പോൾ ഈ 4 കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ വരുന്നത്. ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി.
അപ്പോ വൈദ്യസാധന ഭക്തിയിലെ 7ാമത്തെ ശ്ലോകത്തിലേക്ക് നോക്കാം. ഉപദേശാമൃതം. കൃഷ്ണാബോധം പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരാൻ തെറ്റായ പ്രേരണകൾ നിയന്ത്രിക്കുന്നു. അപരാധങ്ങൾ വിശുദ്ധ സേവനങ്ങളും വിശുദ്ധ സേവനത്തിന് സഹായകമാവുന്ന തത്വങ്ങൾ 6 വിധത്തിലുള്ള സ്നേഹപൂർണമായ പെരുമാറ്റം, ഉയർന്ന തലത്തിലുള്ള സംഘപ്രവർത്തനം. നമ്മളിപ്പോ പറഞ്ഞ എന്താ ഇത് ഈ 1, 2, 3 നോക്കണ്ട. കൃഷ്ണാബോധ, അതായത് ആദ്യത്തെ ശ്ലോകം പറഞ്ഞത് എന്താണ്? തെറ്റായ നമ്മളുടെ 6 തരത്തിലുള്ള ത്വരകളെ നിയന്ത്രിക്കണം. പിന്നെ ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ, പിന്നെ ഭക്തിയിൽ സഹായിക്കുന്ന കാര്യങ്ങൾ, പിന്നെ ഭക്തന്മാരുമായിട്ട് സ്നേഹപൂർണമായുള്ള പെരുമാറ്റം, ഭക്തരുടെ പല തലത്തിലുള്ള ഭക്തർ, ഇനി ആ ഭക്തനെ എങ്ങനെ കാണണം, ശരീരതലത്തിൽ കാണരുത് എന്ന് പറഞ്ഞു. ഇനി 7ാമത്തെ ഈ ശ്ലോകത്തില് ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ വിശുദ്ധ നാമം ചൊല്ലുന്നതിന്റെ ഗുണഗണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. വിശുദ്ധ നാമം നമുക്ക് നമ്മളുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്താണ്? ഈ 9 ഘട്ടത്തില് 9ാമത്തെ തലത്തിൽ എത്തണം. ഏറ്റവും അവസാനത്തെ തലം ഏതാണ്? ഭക്തിയുടെ ടോപ്പ് മോസ്റ്റ് ഭക്തി. ആ ഭക്തിയുടെ ഏറ്റവും ഉയർന്ന തലമാണ് പ്രേമഭക്തി. ആ പ്രേമത്തിൽ എത്തണം. അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഉത്തമ ഭക്തിയുടെ തലത്തിലേക്ക് വരാൻ ആദ്യം നമ്മൾ ഹൃദയത്തിന്റെ കണ്ണാടി മൂടുന്ന ഭൗതിക മലിനീകരണത്തെ കുറിച്ചുള്ള നമ്മുടെ ബോധം ശുദ്ധീകരിക്കണം. അപ്പൊ ഭൗതികമായിട്ടുള്ള ആസക്തി, ആ കാമം, ഇതെല്ലാം നമുക്ക് ശുദ്ധീകരിക്കണം. ഹൃദയത്തിലാണ് ഇതെല്ലാം അടങ്ങിയിരിക്കുന്നത്. ആ ഹൃദയത്തെ ശുദ്ധീകരിക്കണം. അതിനെന്ത് ചെയ്യണം? എല്ലാ ദിവസവും ഹരേ കൃഷ്ണ മഹാമന്ത്രം ശ്രദ്ധയോടെ ജപിക്കുന്നതിലൂടെ അജ്ഞതയുടെ മഞ്ഞപ്പിത്തം ക്രമേണ സുഖപ്പെടുകയും കൃഷ്ണന്റെ ദാസൻ എന്ന നിലയിൽ നമ്മുടെ ആനന്ദകരമായ സ്ഥാനത്തെ കുറിച്ചുള്ള അറിവ് പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ഈ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യത്തെ ശുദ്ധീകരിച്ചാൽ മാത്രമേ ആ ഉത്തമ ഭക്തിയിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അത് ശുദ്ധീകരിക്കാൻ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും ശ്രദ്ധയോടെ നാമം ജപിക്കുക. അങ്ങനെ നാമം ജപിച്ചാൽ നമ്മുടെ ഉള്ളിൽ ആ മഞ്ഞപ്പിത്തം, ഇപ്പൊ എല്ലാരും നമ്മൾ ആ മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്നവരാണ്. ആ രോഗം മാറിക്കിട്ടും. അങ്ങനെ മാറി നമ്മൾ മനസ്സിലാക്കും നമ്മൾ ആരാണ്, ഭഗവാന്റെ നിത്യദാസനാണ്. അങ്ങനെ ആനന്ദകരമായിട്ടുള്ള ആ സ്ഥാനത്തെ കുറിച്ച് അറിവ് നമുക്ക് തിരിച്ചു കിട്ടും. പുനരുജ്ജീവിപ്പിക്കും എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ ദാസനാണ്. ഇപ്പൊ നമ്മൾ മറന്ന് മലിനപ്പെട്ട് മഞ്ഞപ്പിത്തം ബാധിച്ച് ഇവിടെ കിടക്കുകയാണ്. ആ മഞ്ഞപ്പിത്തം മാറി ഹൃദയത്തെ ശുദ്ധീകരിച്ച് നമ്മളുടെ യഥാർത്ഥ ഭാവം, നമ്മൾ ആരായിരുന്നു യഥാർത്ഥത്തിൽ, ഭഗവത് ദാസനാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മളിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണ്? നാമം ജപിക്കുന്നതിലൂടെയാണ്. സ്യാത് കൃഷ്ണ നാമചരിതാദിസിതാഭ്യവിദ്യ പിത്തോപതപ്ത രസനത്യനരോചികാനു കിന്ദ്വാദരാദനുദിനം ഖലു സൈവ ജുഷ്ടാ സ്വാദ്വിക്രമാദ്ഭവതി തത്കഥമൂലഹന്ത്രേ. സ്യാത് കൃഷ്ണ നാമചരിതാദിസിതാഭ്യവിദ്യ പിത്തോപതപ്ത രസനത്യനരോചികാനു കിന്ദ്വാദരാദനുദിനം ഖലു സൈവ ജുഷ്ടാ സ്വാദിക്രമാദ്ഭവതി തത്കഥമൂലഹന്ത്രേ. കൃഷ്ണന്റെ വിശുദ്ധ നാമം, സ്വഭാവം, വിനോദങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം പഞ്ചസാര മിഠായി പോലെ അതിരുകടന്ന മധുരമുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ നാമം, ചരിതം ഇതെല്ലാം കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. അവിദ്യയുടെ മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാളുടെ നാവിന് മധുരമൊന്നും അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിലും ഈ മധുരനാമങ്ങൾ ശ്രദ്ധാപൂർവം ജപിക്കുന്നതിലൂടെ അവന്റെ നാവിനുള്ളിൽ സ്വാഭാവികമായ ഒരു രസം ഉണർന്നു വരുന്നു. അവന്റെ രോഗം ക്രമേണ നശിപ്പിക്കപ്പെടുന്നു. അപ്പോ നമ്മൾ എല്ലാരും ഇപ്പോ മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്നവരാണ്. നമ്മൾ നാമം ജപിക്കുമ്പോൾ നമുക്ക് ആ രുചി ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മള് നാമം ജപിക്കണമല്ലോ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് എങ്ങനെയെങ്കിലും 16 മാല തീർത്തു കഴിഞ്ഞാൽ അത് മാറ്റിവെച്ചു. ഇന്നത്തെ കോട്ട കഴിഞ്ഞു. കഷ്ടപ്പെട്ട് നാമം ജപിക്കുകയാണ്. അവിടെ നമുക്ക് ആ രുചി വരുന്നില്ല.
അപ്പോ കൃഷ്ണന്റെ നാമലീലാ ഗുണങ്ങൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. നമുക്ക് ഒരു നല്ല മധുരമുള്ള ഒരു പദാർത്ഥവും ഒരു ഒരു വസ്തുവും കൂടാതെ കയ്പേറിയ ഒരു വസ്തുവും തന്നാൽ സ്വാഭാവികമായിട്ട് നമ്മൾ മധുരമുള്ളതേ സെലക്ട് ചെയ്യും. അപ്പൊ ആ മധുരമുള്ളതാണ് നമ്മുടെ കൃഷ്ണന്റെ നാമവും ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ ഗുണങ്ങൾ ഇതെല്ലാം മധുരമുള്ളതാണ്. പക്ഷെ നമുക്ക് ആ മധുരം മനസ്സിലാവണില്ല. അതെന്താ മനസ്സിലാവാത്തെ? കാരണം ഈ മഞ്ഞപ്പിത്തം ബാധിച്ച ആൾക്കാർക്ക് ഉള്ള പ്രശ്നമാണ്, അവര് എന്ത് കഴിച്ചാലും എത്ര രുചിയുള്ള എത്ര മധുരമുള്ള വസ്തു കൊടുത്താലും അവർക്ക് കയ്പ് അനുഭവപ്പെടും. അതേപോലെ മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുക. എന്താണ് നമ്മളുടെ മഞ്ഞപ്പിത്തം? അവിദ്യ. അവിദ്യ എന്ന മഞ്ഞപ്പിത്തം പിടിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഇതൊന്നും മധുരമായിട്ട് തോന്നുന്നില്ല. പക്ഷേ എങ്ങനെ നമുക്ക് മധുരമായിട്ട് തോന്നാൻ പറ്റും? അപ്പൊ ഈ മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് ഉള്ള ഒരു ചികിത്സ ആയുർവേദത്തിൽ പറയുന്നത് കരിമ്പിൻ ജ്യൂസ് കുടിക്കുക എന്നാണ്. കരിമ്പിൻ ജ്യൂസ് കുടിച്ചാലും മഞ്ഞപ്പിത്തം ഉണ്ടെങ്കിൽ എന്താ, ആ ജ്യൂസ് കുടിച്ചാലും കയ്പേ ഉള്ളൂ. പക്ഷെ അത് കുടിച്ചുകൊണ്ടേ ഇരിക്കുക. ക്രമേണ ക്രമേണ നമുക്ക് ആ കയ്പൊക്കെ മാറി രുചി വരാൻ തുടങ്ങും. അതേപോലെ നമ്മളുടെ ഈ കരിമ്പിൻ ജ്യൂസ് എന്താണ്? ഭഗവാന്റെ നാമം, ഹരേ കൃഷ്ണ മഹാമന്ത്രം. അത് നല്ല മധുരമുള്ളതാണ്. പക്ഷെ നമുക്ക് ആ മധുരം ഇതുവരെ ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മളെല്ലാം മഞ്ഞപ്പിത്തം ബാധിച്ച് അവിദ്യയാകുന്ന മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ മഞ്ഞപ്പിത്തം മാറാനായിട്ട്, ഈ അവിദ്യ മാറാനായിട്ട് എന്ത് ചെയ്യണം? നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കുക. നാമം ജപിച്ച് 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 ക്രമേണ നമ്മളുടെ ഈ അവിദ്യ മാറി നമുക്കിതിലുള്ള ആ മധുരം നുകരാൻ സാധിക്കും. അതെങ്ങനെ നാമം ജപിക്കണം? ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോൾ നമുക്ക് ആ ആരോഗ്യം, നമ്മുടെ അസുഖമൊക്കെ മാറി നമുക്ക് ആരോഗ്യം തിരിച്ചു കിട്ടും. അപ്പൊ എന്താണ് നമ്മുടെ ഈ അസുഖം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലുള്ള താല്പര്യം. ഭക്തിക്ക് ഉപരിയായിട്ട് നമ്മുടെ താല്പര്യം എന്താണ്? ഭൗതിക വസ്തുക്കളും ഭൗതികമായിട്ടുള്ള എല്ലാം നേടി കൈയടത്താനും ഉള്ള ആ ചിന്താഗതി. ഈ ഭക്തി എന്ന് പറയുന്നത് ഒരു സൈഡില് നമുക്ക് സമയം കിട്ടുമ്പോൾ ചെയ്യുന്ന ഒരു വസ്തു, ഒരു സംഭവമായിട്ട് മാറ്റിയിട്ട് നമ്മുടെ പ്രയോറിറ്റി മൊത്തം എന്തിനു കൊടുക്കും? ബാക്കിയുള്ള ഭൗതിക കാര്യങ്ങൾക്ക് നോക്കും. ആ ഒരു താല്പര്യം, ഭക്തിക്ക് ഉപരിയായിട്ട് ഭൗതികമായിട്ടുള്ള താല്പര്യം, ഇതാണ് നമ്മളുടെ അസുഖം. ഈ അസുഖം മാറാനായിട്ട് നാമം ജപിച്ചാൽ മതി. അതാണ് ഈ ശ്ലോകത്തില് ഉപദേശാമൃതത്തിലെ 7ാമത്തെ ശ്ലോകത്തില് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ട്രെയിനിലുള്ള ഒരു യാത്ര പോലെയാണ്. അപ്പൊ ട്രെയിനിൽ കയറി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് സമാധാനം കിട്ടുന്ന എപ്പോഴാണ്? വീട്ടിലെത്തിക്കഴിഞ്ഞാൽ സമാധാനമായി. കുറെ നാള് ദിവസമൊക്കെ യാത്ര ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അലച്ചിലാവുമ്പോൾ നമുക്ക് എങ്ങനെയും ഒന്ന് വീട്ടിലെത്തിയാ മതി. ആ ഒരു അവസ്ഥയിലായിരിക്കും നമ്മള്. അപ്പോ ഗ്രേറ്റ്. എന്നാൽ ഈ വീട്ടിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യും? ഈ ട്രെയിനിൽ വലിയ വലിയ സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയാണ്. ആ ട്രെയിനിൽ നല്ല സീറ്റ് നല്ല ഡെക്കറേറ്റ് ചെയ്ത് കർട്ടനൊക്കെ ഇട്ട് നല്ല രീതിയിൽ നല്ല കഠിനാധ്വാനം ചെയ്ത് അതിനെ അലങ്കരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതിലൊരു അർത്ഥമില്ല. അതേപോലാണ് നമ്മളുടെ ഈ ഭൗതിക ലോകം ഒരു ട്രെയിൻ പോലെയാണ്. നമ്മൾ ഈ ഒരു ലോകത്ത് യാത്ര ചെയ്ത് തിരിച്ച് വീട്ടിലെത്തണം. നമ്മളുടെ വീട് എവിടെയാണ്? ഭഗവത് ധാമം. തിരിച്ച് നമ്മൾ അവിടുന്ന് ഇനി വന്നവരാണ്. അപ്പൊ നമുക്ക് തിരിച്ച് നമ്മുടെ വീട്ടിലെത്തണം. അപ്പൊ ഈ ഭൗതിക ലോകം എത്രയൊക്കെ സുഖമാക്കിയാലും അതിനൊരു അർത്ഥമില്ല. പക്ഷെ നമ്മൾ മറന്നു, നമ്മളെ വീടും മറന്നു, എല്ലാം മറന്നു. നമ്മള് ഭൗതിക ലോകം എങ്ങനെ സുന്ദരമാക്കാം എന്ന ചിന്തയിലാണ്. ആ ചിന്തയാണ് നമ്മുടെ അസുഖം, നമ്മളുടെ അവിദ്യ. അപ്പൊ ഈ അസുഖം മാറ്റാൻ എന്താണ്? നമ്മൾ നാമം ജപിക്കുക. നാമം ജപിക്കുമ്പോൾ ക്രമേണ നമുക്ക് മനസ്സിലാവും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ താല്പര്യം നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെ നമുക്ക് ശരിക്കും ഞാൻ ആരായിരുന്നു? ഞാൻ ഭഗവാന്റെ ദാസനായിരുന്നു. നമ്മളുടെ സ്വാഭാവിക അവസ്ഥ എന്ന് പറഞ്ഞാൽ ജീവേരെ സ്വരൂപായ കൃഷ്ണേര നിത്യദാസ. നമ്മുടെ സ്വാഭാവിക അവസ്ഥ എന്താണ്? ഭഗവാന്റെ നിത്യദാസനായി നിലകൊള്ളുന്നു. നമ്മൾ ഇവിടെ ഇങ്ങനെ എല്ലാം മറന്നിവിടെ കിടന്നാലും നമ്മൾ ശരിക്കും ഭഗവാന്റെ നിത്യദാസനാണ്. നമ്മളത് അറിഞ്ഞുകൂടാ.
നമ്മളത് ഈ ഭൗതിക ലോകത്ത് വന്ന് മഞ്ഞപ്പിത്തം ബാധിച്ച് ഹൃദയത്തിലെല്ലാം അഴുക്ക് മലിനപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. നമ്മളത് അറിയാതെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളുടെ സ്വാഭാവികമായിട്ട് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നിത്യദാസനായി നിലകൊള്ളുന്നു. അതാണ് ജീവേരെ സ്വരൂപാഹായ കൃഷ്ണേരെ നിത്യദാസ. ഭഗവാൻ കൃഷ്ണന്റെ നിത്യദാസത്വമാണ് എല്ലാ ജീവാത്മാക്കളുടെയും സ്വാഭാവികമായ അവസ്ഥ. അത് ഈ എന്താ നമ്മളിപ്പോ ഓരോ വ്യക്തികൾക്കുള്ള ലക്ഷ്യം എന്താണ് നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യം എന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തർ പറയും എന്റെ ഈ ജന്മ ഉദ്ദേശം ഞാൻ ഇന്ന ചിലർ പറഞ്ഞ എനിക്ക് ഡോക്ടർ ആവണം, എനിക്ക് സമൂഹത്തെ സേവിക്കണം, ചിലർ എഞ്ചിനീയർ ആകണം, അല്ലെങ്കിൽ എനിക്ക് IAS ഓഫീസർ ആകണം, എനിക്ക് മന്ത്രിയാകണം, അങ്ങനെ എന്റെ ലക്ഷ്യം ഇതാണ്, എന്റെ ജീവിതം, അല്ലെങ്കിൽ എനിക്ക് ഈ രാജ്യത്തെ സേവിക്കണം, ഞാനൊരു സോൾജർ ആകുന്നു, അങ്ങനെയൊക്കെ പറയും. അപ്പൊ അവര് വിചാരിക്കും ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. അതാണ് ഓരോരുത്തരും ഓരോ ലക്ഷ്യമാണ്, അതാണ് അവരെ ജന്മ ഉദ്ദേശം. പക്ഷെ ഇതൊന്നുമല്ല. എല്ലാ ജീവജാലങ്ങൾക്കും ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അവരെല്ലാരും ഭഗവാന്റെ ദാസനാണ്. അവര് മറന്നിരുന്നാലും ഇല്ലെങ്കിലും ആ ദാസത്വം നിത്യമാണ്. നിത്യമായ ഒന്നാണ് ഭഗവാന്റെ ദാസത്വം. അതറിയാതെ ജീവിക്കുന്നവരാണ് അവിദ്യയിലുള്ള ഈ മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിയുന്നത്. അങ്ങനെ ഈ അസുഖം നമ്മൾ മാറ്റിയെടുക്കാൻ നാമം ജപിക്കാതെ നമുക്കിത് മനസ്സിലാകില്ല. നാമം ജപിച്ചാൽ മാത്രമേ ക്രമേണ നമ്മളെ ഭൗതിക ആസക്തിയൊക്കെ മാറി ഭഗവാനോടുള്ള ആസക്തി കൂടി നമുക്ക് ഒരു നാൾ ഇതിൽ രുചി തോന്നിത്തുടങ്ങും. എനിക്ക് ഇനിയും നാമം ജപിക്കണം. എന്തിന് 16 മാല, 16,000 നാമം എനിക്ക് ജപിക്കണം എന്നുള്ള തോന്നലിലേക്ക് വരുന്ന ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും ശ്രദ്ധയോടെ നാമം ജപിച്ചാൽ. കൃഷ്ണാവബോധത്തിന്റെ അപര്യാപ്തത മൂലം പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. സമൂഹം അന്ധമായ ഭൗതികവാദി നേതാക്കൾ, കൃഷ്ണഭക്തി ഇല്ലാത്തവർ, കൃഷ്ണഭക്തിക്ക് ശ്രമിക്കുന്നവരെ എതിർക്കുന്നവരാണ്. അപ്പോ നമ്മുടെ സമൂഹം ഇപ്പം ഭരിക്കുന്നവരെങ്ങനെയുള്ളവരാണ്? 4 തരത്തിലുള്ള ആൾക്കാർക്ക് എന്നെ മനസ്സിലാകില്ല എന്ന് ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകമുണ്ട്. അത് ഏതാണെന്നറിയാമോ? 4 തരത്തിലുള്ള ആൾക്കാർ. അതെ. നാല് ദുഷ്കൃതികൾ: മൂഢന്മാര്, നരാധമന്മാര്, മായയിൽ അപഹൃത ജ്ഞാനമുള്ളവര്, ആസുര സ്വഭാവമുള്ളവരല്ലേ? അതാണ് ആ ശ്ലോകം. ഇതാണ് 7:15. പ്രഭു പറഞ്ഞു, തമാദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായാപഹൃത ജ്ഞാന ആസുരം ഭാവമാശ്രിത. ഈ 4 കൂട്ടർ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? മൂഢന്മാർ എന്ന് പറഞ്ഞാൽ കഴുതയെ പോലെയാണ്. എന്തുകൊണ്ടാ കഴുതയെ പോലെ എന്ന് പറയുന്നത്? കഴുത ചിന്തിക്കുന്ന എന്താണ്? എനിക്ക് പുല്ല് തിന്നണം, പുല്ല് കിട്ടണമെങ്കിൽ ഈ അലക്കുകാരൻ തരുന്ന ടൺ കണക്കിനുള്ള തുണി ഞാനിങ്ങനെ ചുമന്നുകൊണ്ട് എനിക്ക് പുല്ല് കിട്ടൂ എന്ന് കരുതുന്നു. പക്ഷെ അതിന്റെ ആവശ്യമുണ്ടോ? അവിടെ എല്ലായിടത്തും പുല്ലുണ്ട്, അതിന് പോയങ്ങ് പുല്ല് കഴിച്ചാൽ മതി. പക്ഷെ അത് ചിന്തിക്കുന്നത് എന്താ? കഷ്ടപ്പെട്ടാലേ എനിക്ക് സുഖം കിട്ടുകയുള്ളൂ. അതേപോലെ കഠിനാധ്വാനം ചെയ്ത് വലിയ കൊട്ടാരം പോലത്തെ വീടുണ്ടാക്കും. പക്ഷെ അവിടെ താമസിക്കുന്ന 2 പേരായിരിക്കും. കിടന്നുറങ്ങുന്നത് ഒരു കട്ടിലായിരിക്കും. ഒരു കട്ടിലിൽ ഒരു മുറിയിലാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. നമ്മൾ ആഹാരം അപ്പോ 2 ചപ്പാത്തിക്ക് വേണ്ടിയാണ് കഠിനാധ്വാനം ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ കഠിനാധ്വാനം ചെയ്യാതെ തന്നെ നമുക്കിതെല്ലാം കിട്ടും. അതാണ് മൂഢന്മാർ. രണ്ടാമത് നരാധമന്മാർ. മനുഷ്യരിൽ ഏറ്റവും അധമരായിട്ടുള്ള വ്യക്തികൾ നരാധമൻ. മായാപഹൃത ജ്ഞാനം എന്ന് പറഞ്ഞാൽ അവരുടെ ജ്ഞാനം മായയിൽ മൂടിയിരിക്കുകയാണ്. വലിയ സയന്റിസ്റ്റുകൾ സ്പേസ് ഷട്ടിൽ പോകുന്നു, തത്വചിന്തകർ, ഞാൻ സ്പേസ് ഷട്ടിലിൽ കയറി ഈ ഭൂമിക്ക് വെളിയിൽ പോയി, അവിടെ ഒന്നും ഞാൻ ദൈവം കണ്ടില്ല, അതുകൊണ്ട് ദൈവമേ ഇല്ല എന്ന് ചിന്തിക്കുന്ന, അവര് ഭയങ്കര ബ്രില്യന്റ് ആയിട്ട് ഇന്റലിജന്റ് ആയിട്ടുള്ളവരാന്ന് നമ്മളെ ഭൗതിക ലോകത്തുള്ളവർ ചിന്തിക്കും. പക്ഷെ അവരുടെ ആ ഇന്റലിജൻസ് മായയിൽ മൂടപ്പെട്ടതാണ്. അവര് ദൈവത്തെ നിരാകരിക്കുന്ന ആൾക്കാരാണ്.
അപ്പൊ അങ്ങനെയുള്ളവരാണ് മായാപഹൃതജ്ഞാന. പിന്നെ ആസുര സ്വഭാവമുള്ള നിരീശ്വരവാദികൾ. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എന്താ നടക്കുന്നത്? ഇതുപോലുള്ളവരാണ് നമ്മുടെ എന്താ നയിക്കുന്നത്. സമൂഹത്തെ നയിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ അന്ധമായ ഭൗതികവാദ നേതാക്കളാണ്. ഈ 4 കൂട്ടത്തിൽ പെടുന്ന ആൾക്കാരാണ് നയിക്കുന്നത്. അപ്പൊ എന്താണ് സംഭവിക്കുക? അവർക്ക് കൃഷ്ണഭക്തി ഇല്ല. അങ്ങനെയുള്ളവര് ഈ രാജ്യം നയിക്കുമ്പോ, നമ്മുടെ നേതാക്കന്മാരാകുമ്പോ ജനവും അവരെ പിന്തുടരും. അങ്ങനെ പൊതുജനത്തിന് കൃഷ്ണാവബോധം കുറയും. അപ്പൊ എന്താ? കൃഷ്ണാബോധം കൃഷ്ണാബോധം ഇല്ല, അവർക്കില്ല. അവർക്കെല്ലാം അസുഖം ബാധിക്കും. അസുഖമുള്ള ഒരു സമൂഹമായിരിക്കും നമുക്ക് ചുറ്റും. ഈ അസുഖം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു തിരിച്ചറിവുമില്ല. വേണ്ടതെന്ത് വേണ്ടാത്തതെന്ത് എന്നുള്ള തിരിച്ചറിവില്ലാത്തവരാണ്. യാതൊരു വിവേചന ബുദ്ധി ഇല്ലാത്തവരാണ്. ഒരു ഉദാഹരണം പറഞ്ഞ ആഹാരം എന്താണ്? എനിക്ക് വിശന്നാ എനിക്ക് കൈ കിട്ടുന്ന എന്തും കഴിക്കും. കിട്ടുന്നതെല്ലാം വാരി കഴിച്ചാൽ എന്താ സംഭവിക്കുക? അസുഖം വരും. അപ്പോ ഇങ്ങനെയുള്ള ആൾക്കാരുമായി സമ്പർക്കം ചെയ്യുമ്പോഴോ മറ്റുള്ളവർക്കും ഈ അസുഖം വരും. അത് കണ്ടാണ് ബാക്കിയുള്ളവരും ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നമുക്കറിയാം, എത്ര രാത്രിയിലാണ് ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് എല്ലാം ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. തട്ടുകടകളെല്ലാം രാത്രിയിലാണ്. പക്ഷെ പണ്ടുള്ളവര് രാത്രിയിൽ എന്ന് പറഞ്ഞാൽ സന്ധ്യയ്ക്ക് മുമ്പേ ആഹാരം കഴിക്കും, നേരത്തെ ഉറങ്ങും, നേരത്തെ എണീക്കും. ഇപ്പൊ എന്ന് പറഞ്ഞാൽ എല്ലാം മാറി. അവർക്ക് രാത്രിയിലാണ് കൂടുതൽ ഫുഡ് കഴിക്കുന്നത്. അപ്പോ ഇങ്ങനെയുള്ള വിവേചന ബുദ്ധി ഇല്ലാത്ത, വകതിരിവില്ലാത്ത ഒരു ജനസമൂഹമാണ് വളർന്നിരിക്കുന്നത്. അവർക്ക് ഒരിക്കലും സ്വാഭാവികമായ അവരുടെ അവസ്ഥ മനസ്സിലാവില്ല. മായയിൽ അകപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഭഗവാന്റെ ദാസനാണെന്ന് അവര് മറക്കും. ഞാനാണ് എല്ലാത്തിന്റെയും നേതാവ്, എല്ലാം എന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് എന്ന ചിന്താഗതിയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അതിന് ഉദാഹരണം പറയുന്ന, ഇപ്പോ ഒരു വലിയൊരു പൊസിഷനിൽ ഒരു വ്യക്തിയെ കണ്ടാൽ എനിക്കും അയാളെ പോലെ ആകണം. ഒരു സിനിമാ നടനെ കാണുമ്പോൾ എനിക്കും ഇതുപോലെ അഭിനയിക്കണം, എനിക്കും ഇതുപോലെ വലിയ സിനിമാ നടനാകണം എന്ന് ചിന്തിക്കും. അപ്പൊ ഇവരെല്ലാം എങ്ങനെയാണ്? മായയെ ആശ്രയിച്ചു മുന്നോട്ട് പോകുന്നവരാണ്. മായ എന്ന് പറഞ്ഞാൽ യഥാർത്ഥമല്ലാത്തതാണ് മായ. യഥാർത്ഥമല്ലാത്തതെന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ചിന്തിക്കും, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുമ്പോൾ എനിക്ക് നല്ല സന്തോഷം കിട്ടും, അല്ലെ? എല്ലാവരുടെയും ലക്ഷ്യം എന്താ? സന്തോഷം കിട്ടാൻ വേണ്ടിയാണ് ഇതെല്ലാരും ഓടുന്നത്. പക്ഷെ അവര് ചിന്തിക്കുന്ന എന്താണ്? എനിക്ക് നല്ല ജോലി കിട്ടിയാൽ എനിക്ക് സന്തോഷം കിട്ടും, എനിക്ക് ഒരുപാട് പണം ഉണ്ടാക്കിയാൽ എനിക്ക് സന്തോഷം കിട്ടും, എനിക്ക് വലിയ വീടുണ്ടാക്കിയാൽ സന്തോഷം കിട്ടും. ഈ തോന്നൽ, എനിക്ക് ആനന്ദത്തിന് വേണ്ടി ഭൗതികമായ വസ്തുക്കൾ കൊണ്ട് എനിക്ക് ആനന്ദം കിട്ടും, ഈ തോന്നലാണ് മായ. അപ്പൊ ഈ മായയെ ആശ്രയിച്ചു കഴിയുന്നവരാണ് നമ്മളെ സമൂഹത്തിൽ ചുറ്റുമുള്ളവർ. അങ്ങനെയുള്ളവരെ വിളിക്കുന്നതാണ് ദുരാശ്രയ. ദുരാശ്രയ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഭൗതിക പ്രപഞ്ചം, ഈ ഭൗതിക ലോകം, ആ ലോകത്തെ ആശ്രയിക്കുന്നവരാണ് ദുരാശ്രയ. ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ കൊണ്ട് എനിക്ക് സന്തോഷം കിട്ടും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഈ ദുരാശ്രയയിൽ വരുന്നവർ. അപ്പൊ ദുരാശ്രയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മായാലോകം അല്ലെ ഭൗതിക ലോകം. അപ്പൊ ഈ മായാലോകത്തിൽ വിശ്വാസം അർപ്പിച്ച് അതിൽ എനിക്ക് ഈ ലോകത്ത് സുഖം കണ്ടെത്താൻ സാധിക്കും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ദുരാശ്രയയിൽ വരുന്നതാണ്. എല്ലാരും സുഖം ആശ്രയിക്കുന്നു, പക്ഷെ അവര് മായയെ ആണ് സുഖത്തിനായിട്ട് ആശ്രയിക്കുന്നത്. അങ്ങനെ അതാണ് ദുരാശ്രയ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് മായ എന്ന് പറഞ്ഞാൽ? യഥാർത്ഥമല്ലാത്തതെന്തോ അതാണ് മായ. യഥാർത്ഥമല്ലാത്ത എന്താ? നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നേടിയാൽ എനിക്ക് സന്തോഷം കിട്ടും എന്ന തോന്നൽ. പക്ഷെ ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ വാങ്ങിച്ചാൽ നമുക്ക് സന്തോഷം കിട്ടും, കുറച്ചു നേരത്തേക്ക്, അല്ലെ കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് നാളത്തേക്ക്, അതങ്ങ് തീരും. ഈ ഭൗതികമായിട്ടുള്ള എല്ലാം എന്താണ്? അശാശ്വതമാണ്, എല്ലാം ടെമ്പററിയാണ്. അതിപ്പം വരും, പിന്നെ പോകും. നല്ലതായാലും ചീത്തയായാലും, സുഖമായാലും കുറച്ചു നാൾ സുഖം, പിന്നെ ദുഃഖം വരും, പിന്നെ സുഖം വരും. അപ്പൊ ഈ സന്തോഷം എന്ന് പറയുന്നത്, ആനന്ദം എന്ന് പറയുന്നത് ഒരിക്കലും ഭൗതിക വസ്തുക്കളിൽ നിന്ന് നമുക്ക് കിട്ടില്ല.
അപ്പൊ ഭൗതിക ലോകത്തുള്ളവരെന്താ ചെയ്യുന്നത്? ഭൗതികമായിട്ട് ഒരുപാട് പ്രയത്നിക്കുകയാണ്. പ്രയത്നിച്ചിട്ട് വിജയം കണ്ടെത്തുന്നില്ല. എന്നാലും അവരത് മനസ്സിലാക്കുന്നില്ല. വീണ്ടും വീണ്ടും അവരിത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അത് ഈ ജന്മത്തിൽ മാത്രമല്ല മനസ്സിലാക്കാത്തത്, വരുന്ന ജന്മത്തിലും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കൃഷ്ണാബോധം നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് താല്പര്യമില്ലാത്ത ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ വെറും നമ്മൾ ട്രാപ്പിൽ അകപ്പെട്ടതാണ്, നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവന്നതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറും. അവർക്ക് ഒരു താല്പര്യവുമില്ല. ഒന്നാമത് അന്ധമായിട്ടുള്ള ഭൗതികവാദികളാണ് നേതാക്കൾ. അങ്ങനെയുള്ളവർ ഭരിക്കുന്ന നാട്ടില് ജനങ്ങൾക്ക് കൃഷ്ണഭക്തി ഇല്ലാതാകും. കൃഷ്ണഭക്തിക്ക് ശ്രമിക്കുന്നവരെ അവരെ അടിച്ചു താഴ്ത്താനായിട്ടാണ് ശ്രമിക്കുന്നത് ആൾക്കാർ. അല്ലെ? ഈ ഒരു അവസ്ഥ നമ്മളെല്ലാരും ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം നമ്മൾ വേറൊരാളടുത്ത് പറഞ്ഞാലും അവരൊന്നും അത് കേൾക്കില്ല. അവരെ സംബന്ധിച്ച് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളാണ് ഏറ്റവും വലുത്. അപ്പൊ ആധ്യാത്മികമായിട്ട് എല്ലാരും അന്ധരാണ്. കഷ്ടതയുടെ ഉറവിടം. ഒരാളുടെ ആത്മീയ സത്യത്തെ കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണയാണ് അവിദ്യ അടിസ്ഥാനം. അഹങ്കാരം, ഹൃദയത്തിനുള്ളിൽ തെറ്റായ അഹംഭാവം. ഈ അഹംഭാവം എവിടെയാ ഇരിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിനുള്ളിലാണ്. നമ്മുടെ ഹൃദയത്തിനുള്ളിൽ എന്താണ് ചിന്ത? ആ യഥാർത്ഥ രോഗം ഹൃദയത്തിൽ കാമ, ക്രോധ, ലോഭ, മോഹ, മത മാത്സര്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് നമ്മളുടെ ഹൃദയം. അവിടെ അവിദ്യയാണ്. ഈ ഭൗതികമായിട്ടുള്ള ലോകത്തെ ആശ്രയിക്കുന്നവരാണ്. അവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? അവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞത്? അവിദ്യ എന്ന് പറഞ്ഞാൽ അജ്ഞാനം. അജ്ഞാനം. അതായത് നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ് എന്ന് അറിയത്തില്ല. അതറിയാതെ ഭൗതികമായിട്ടുള്ളതാണ് എല്ലാം എന്ന് ചിന്തിക്കുന്ന ആ തലത്തിലുള്ളതാണ് അജ്ഞാനികൾ. അങ്ങനെ അതാണ് അവിദ്യ. ഭക്തിക്കുപരിയായിട്ട് ഭൗതിക താല്പര്യമുള്ള ആൾക്കാരെല്ലാം അവിദ്യയിൽ മൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അവിദ്യ എവിടെയാണ് ഉറവിടം? നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലാണ് ഈ അഹംഭാവം ഇരിക്കുന്നത്. അപ്പൊ ഇത് ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? ഈ അഴുക്കിനെ ശുദ്ധീകരിക്കണം. അഴുക്ക് ശുദ്ധീകരിക്കുമ്പോൾ നമ്മളുടെ ബോധം ഉദിക്കും. ബോധം ഉദിക്കുമ്പോൾ ശരിയേത് തെറ്റേത്, ചെയ്യേണ്ടത് എന്ത് ചെയ്യരുതാത്തത് എന്ത് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വരാൻ തുടങ്ങും. ഒരു വ്യക്തിയെ ഭൗതിക രോഗത്താൽ ഉപദ്രവിക്കാൻ കഴിയില്ല. മനസ്സ് ശുദ്ധീകരിക്കപ്പെട്ടാൽ, ബോധം ശുദ്ധീകരിക്കപ്പെട്ടാൽ ഒരു വ്യക്തിയെ ഭൗതിക രോഗത്താൽ ഉപദ്രവിക്കാൻ കഴിയില്ല. എല്ലാ തെറ്റിദ്ധാരണകളിൽ നിന്നും മനസ്സിനെയും ഹൃദയത്തെയും ശുദ്ധീകരിക്കാൻ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. അപ്പൊ നമ്മള് പലയിടത്തും പറയും നാമം ജപിക്കണം, അപ്പൊ എല്ലാം ശരിയാവും. പക്ഷെ അവര് ജപിക്കില്ല. എന്നാലും അവര് അറ്റ്ലീസ്റ്റ് ഹരേ കൃഷ്ണ എന്നോ ജസ്റ്റ് നമ്മൾ നാമം ജപിക്കുന്നത് കേൾക്കുന്നോ അതുവരെ പ്രയോജനകരമാണ്. അങ്ങനെയെങ്കിലും അവർക്ക് അജ്ഞാത സുഹൃതി ഇങ്ങനെ പയ്യെ പയ്യെ കിട്ടുകയാണ്. അങ്ങനെ അവരെയും നമ്മളെ എല്ലാരെയും നാമം ജപിപ്പിക്കാൻ ശ്രമിക്കണം. എല്ലാ തെറ്റിദ്ധാരണയിൽ നിന്നും മനസ്സിനെയും ഹൃദയത്തെയും ശുദ്ധീകരിക്കാൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. ഇത് എളുപ്പവും പ്രയോജനകരവുമാണ്. ഇത് വളരെ എളുപ്പമാണല്ലേ? ഇത് സുസുഖം കർത്തും അവ്യയം എന്നാണ് പറയുന്നത്. നല്ല സന്തോഷത്തോടു കൂടി, അങ്ങനെ കഷ്ടപ്പാടോ ഒന്നുമില്ല. നമ്മൾ കാട്ടിപ്പോയി വീട്ടിലുള്ള എല്ലാം ഉപേക്ഷിച്ച് പോയി തപസ് ചെയ്യോ കഠിനമായിട്ട് ആഹാരം കഴിക്കാതെ വ്രതം എടുക്കുകയോ ഒന്നുമില്ല. നമ്മൾ സന്തോഷപൂർവ്വം ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഏകാദശി എടുക്കണം, നാമം ജപിക്കണം, ഇത്രയേ ഉള്ളൂ അല്ലേ? പണ്ടത്തെ യുഗത്തിലുള്ളവരൊക്കെ എന്തുമാത്രം എഫേർട്ട് എടുത്തു. അത് വെച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ ഒന്നും ചെയ്യണ്ട. ഈ നാമം എപ്പോ വേണേലും ഒരു നിയമങ്ങളുമില്ല. തത്രാപിതാ നിയമിതഃ സ്മരണേന കാലഃ. ഒരു നിയമവുമില്ലാതെ എപ്പോ വേണമെങ്കിലും ജപിക്കാൻ പറ്റുന്ന നാമമാണ് നമുക്ക് തന്ന. ആ നാമം കൊണ്ട് നമ്മളുടെ ജന്മജന്മാന്തരങ്ങളായിട്ട് അടിഞ്ഞുകൂടിയ ഈ അഴുക്കിനെ കഴുകിക്കളയാൻ സാധിക്കും. അത്ര ശക്തിയാണ് ഈ നാമത്തിന്. അപ്പൊ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ നമ്മുടെ ഹൃദയത്തിനെ ക്ലീൻ ചെയ്യാൻ പറ്റും, ശുദ്ധീകരിക്കാൻ പറ്റും. അത് എളുപ്പവുമാണ്, പ്രയോജനകരവുമാണ്. സന്തോഷകരമായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് നമ്മുടെ ഈ മഞ്ഞപ്പിത്തത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. ഭഗവാന്റെ വിശുദ്ധ നാമം ജപിക്കുന്നതിലൂടെ ഭൗതിക അസ്തിത്വത്തിന്റെ ജ്വലിക്കുന്ന അഗ്നിയിൽ നിന്ന് ഒരാൾ ഉടൻ മോചിതനാവുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഈ ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് നമുക്ക് മോചനം നേടാനും സാധിക്കും.
അങ്ങനെ നാമം ജപിക്കുമ്പോൾ നമ്മൾ ആരാണ്, എന്താണ് നമ്മളുടെ സ്വരൂപം, എന്താണ്? ജീവേരേ സ്വരൂപമായ കൃഷ്ണേരെ നിത്യദാസ. നമ്മള് നിത്യദാസനാണ്, ഭഗവാന്റെ നിത്യദാസൻ എന്നുള്ളതാണ് ഒരു ജീവാത്മാവിന്റെ സ്വാഭാവിക അവസ്ഥ, ഭഗവാന്റെ നിത്യദാസത്വം. അത് തിരിച്ചറിയുന്നത് ശ്രദ്ധയോടെ നാമം ജപിച്ചാണ് നമ്മളത് തിരിച്ചറിയാൻ സാധിക്കുക. വിശുദ്ധ നാമമാണ് രോഗശമനം. പരിശുദ്ധ നാമം ഒരു സ്പർശക്കല്ല് പോലെയാണ്. അതിന് മന്ത്രം ജപിക്കുന്നവർക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും നൽകാൻ കഴിയും. അപ്പൊ വിശുദ്ധ നാമം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഇപ്പൊ അപരാധത്തോടു കൂടി നാമം ജപിക്കുന്നവരാണ്. വിശുദ്ധമായ നാമം എന്ന് പറഞ്ഞാൽ വിശുദ്ധ നാമം ജപിക്കുന്നത് ശുദ്ധ ഭക്തന്മാരാണ്. നമ്മൾ ഉത്തമ ഭക്തർ എന്ന് പറയില്ലേ, കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ഉത്തമാധികാരികളെല്ലാം ചൊല്ലുന്ന നാമം ശുദ്ധ നാമമാണ്, വിശുദ്ധമായ നാമമാണ്. അപ്പോ അവർക്ക് വേണ്ടുന്നതെല്ലാ വസ്തുക്കളും നൽകാൻ ആ നാമത്തിന് കഴിയും. കൂടാതെ ഈ നാമം ജപിക്കുന്ന വ്യക്തികൾ പറയുന്നതെല്ലാം സത്യമായി മാറുകയും ചെയ്യും. അതാണ് വിശുദ്ധ നാമം ചൊല്ലുന്ന ഭക്തന്മാരുടെ ആ ശക്തി. അത്രയും ശക്തിയുള്ളവരായി മാറുകയാണ് വിശുദ്ധ നാമം ഉള്ളവർക്ക്. കാരണം വിശുദ്ധ നാമം നമ്മൾ ഒരു വട്ടം ഹരേ കൃഷ്ണ മഹാമന്ത്രം വിശുദ്ധമായിട്ട് ജപിച്ചാൽ പെട്ടെന്ന് നമ്മളുടെ എന്തെങ്കിലും പാപങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ പെട്ടെന്ന് കഴുകിക്കളയാൻ സാധിക്കും. ഇപ്പോ നമ്മൾ അപരാധത്തോടു കൂടി നാമം ജപിക്കുമ്പോൾ, അതായത് നമ്മൾ ഭയങ്കര കട്ടിയായിട്ട് അഴുക്ക് പിടിച്ച് ചെളിയെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. നമ്മളൊരു മുട്ടുസൂചി വെച്ച് ഇങ്ങനെ ഈ ചെളി ഇളക്കി കളഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒരുപാട് സമയം എടുക്കും അല്ലെ? മുട്ടുസൂചി വെച്ച് ഇങ്ങനെ ഇച്ചിരി കുറച്ചായിട്ട് ഇങ്ങനെ നുള്ളി കളയുന്ന പോലാണ് അപരാധത്തോടു കൂടി നാമം ജപിക്കുമ്പോൾ ഉള്ള അവസ്ഥ. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മുടെ നാമം അടുത്ത ഘട്ടത്തിലേക്ക് വരും. അപ്പൊ ആദ്യം അപരാധത്തോടു കൂടിയാണ് നാമം ജപിക്കുന്നത്. അപരാധത്തോടു കൂടി നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഇരുട്ടില്, അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകുന്ന തുടക്കമാണ്. കാരണം നാമം ജപിക്കുന്നതിന് മുമ്പ് നമ്മൾ അന്ധകാരത്തിലാണ്, നമ്മൾ ഒന്നും അറിയില്ല, അവിദ്യയിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്നവരാണ്. എന്നാൽ നാമം ജപിച്ച് തുടങ്ങുമ്പോൾ അപരാധത്തിലൂടെയാണ് നാമം ജപിക്കുന്നത്. പക്ഷെ സാരമില്ല, നമ്മൾ അന്ധകാരത്തിൽ നിന്ന് പയ്യെ മാറാൻ തുടങ്ങി. ഇനി എന്താണ് അടുത്തത്? വെളിച്ചം വരാൻ തുടങ്ങി. കുറെ നാമം ജപിക്കുമ്പോൾ നമ്മളുടെ അപരാധങ്ങളെല്ലാം കുറയാൻ തുടങ്ങും. അപരാധങ്ങൾ കുറയാൻ തുടങ്ങും എന്ന് പറഞ്ഞാൽ ഈ കട്ടി പിടിച്ചിരിക്കുന്ന ചെളിനെ ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ കോരി കളയുന്ന പോലെയാണ് അപരാധം കുറയുന്ന അവസ്ഥ. അപ്പോ ആ ഒരു അവസ്ഥയിൽ വരുമ്പോൾ നമുക്ക് വെളിച്ചം കിട്ടി. അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ അനർത്ഥങ്ങളൊക്കെ കുറയും. പിന്നീട് എന്താണ്? ആ സൂര്യരശ്മികളുടെ തുടക്കം. അത് കഴിഞ്ഞ് ശുദ്ധനാമം, ശുദ്ധമായ ഘട്ടം. അതാണ് നമ്മുടെ ഏറ്റവും ഉയർന്ന നാമം, ശുദ്ധമായ നാമം. അവിടെയാണ് പൂർണ്ണ രൂപം, സൂര്യന്റെ പൂർണ്ണ രൂപം ആ വെളിച്ചത്തിലെത്തുന്നത്. ആ വെളിച്ചത്തിലെത്തണമെങ്കിൽ നമ്മൾ എങ്ങനെ നാമം ജപിക്കണം? ശുദ്ധമായ നാമം. ശുദ്ധനാമത്തില് ഭഗവാനും നാമവും ഭഗവാനും ഒന്ന് തന്നെ എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ ഭഗവാനെ കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ അവിടെ കൃഷ്ണൻ വരുന്നു. അത് നമ്മൾ മനസ്സിലാക്കും. നാമം ഒന്ന് തന്നെ, ഭഗവാനവും നാമവും ഒന്ന് തന്നെ. അങ്ങനെ നമ്മൾ ജപം തുടർന്നുകൊണ്ടേയിരുന്നാൽ ഈ ശുദ്ധനാമത്തിലെത്തും. ശുദ്ധനാമത്തിൽ ഒരു വട്ടം നമ്മൾ ജപിച്ചാൽ തന്നെ നമ്മൾ മുക്താത്മാവായി മാറും. അത് അത്രയ്ക്ക് ശക്തിയാണ് ശുദ്ധനാമത്തിൽ. പക്ഷെ ഇപ്പൊ നമ്മളെല്ലാരും ഏത് ലെവലാണ്? ഈ താഴെ അപരാധത്തോടു കൂടി നാമം ജപിക്കുകയാണ്. അപ്പൊ 3 ലെവലുണ്ട്. ജപിക്കുന്നതിന്റെ 3 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? നാമാപരാധം, നാമ ആഭാസ, അതാണ് ഈ അപരാധം കുറയുന്ന അവസ്ഥ. അതിനെ പറയുന്ന നാമ ആഭാസ. നാമ അപരാധം, നാമ ആഭാസ, ശുദ്ധനാമം. ഇതാണ് ജപിക്കുന്നതിന്റെ 3 ഘട്ടങ്ങൾ. നാമ അപരാധ, നാമാഭാസ, ശുദ്ധനാമം. നാമ അപരാധത്തോടുകൂടി നാമം ജപിക്കുന്നു. പക്ഷെ എന്നാലും നാമജപം തുടർന്നുകൊണ്ടേയിരിക്കുക. അങ്ങനെ പയ്യെ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് വരും. അതാണ് നാമാഭാസ. അനർത്ഥം കുറഞ്ഞ അവസ്ഥയാണ് നാമാഭാസ. അത് കഴിഞ്ഞിട്ട് ശുദ്ധനാമത്തിലേക്ക് എത്തുന്നു.
ഇതാണ് നാമജപത്തിന്റെ 3 ഘട്ടങ്ങൾ. നമ്മൾ നാമം ജപിക്കുമ്പോൾ ശരിക്കും നമ്മളെ മായ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് തന്നെ മനസ്സിലാവും. അപ്പൊ എങ്ങനെ മായ, ഇപ്പൊ ആരെങ്കിലും കള്ളത്തരം ചെയ്താല് അയാളെ വന്ന് പോലീസ് പിടിച്ചോണ്ട് പോകും. അതേപോലെ നമ്മൾ നാമം ജപിക്കുമ്പോഴും ചിലപ്പോ നാമം കുറച്ച് ജപിക്കുമ്പോഴെല്ലാം എന്തായിരിക്കും ചിന്ത? ഇന്നത്തെ കാര്യങ്ങൾ, നാളത്തെ കാര്യങ്ങൾ, ഇന്നലെ നടന്ന കാര്യങ്ങൾ, ജോലി സ്ഥലത്തുള്ള കാര്യങ്ങൾ, ബന്ധുക്കളുടെ കാര്യങ്ങൾ, മക്കളെ കാര്യങ്ങൾ, ഇതെല്ലാം ഇനി നാളെ എന്താകും, ഇതൊക്കെ ആയിരിക്കും മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്താണ്? ശരിക്കും പറഞ്ഞാൽ മായ നമ്മളെ ഇങ്ങനെ പിടിച്ചോണ്ട് പോന്നെയാ മനസ്സിനെ. ശരിക്കും മനസ്സ് എവിടെ ഇരിക്കണം? ഭഗവാന്റെ ആ നാമത്തിൽ ശ്രദ്ധിക്കണം. പക്ഷെ നമുക്കത് പറ്റുന്നില്ല. പലപ്പോഴും അതാണ് മായ. നമ്മൾ ഈ അപരാധം ചെയ്യുന്നത് കൊണ്ട് മായ ഇങ്ങനെ പിടിച്ചോണ്ട് പോകുന്ന, പോലീസ് വന്ന് തെറ്റ് ചെയ്യുന്നവരെ പിടിച്ചോണ്ട് പോകുന്ന പോലെ മായ വന്ന് നമ്മുടെ മനസ്സിനെ പിടിക്കുന്നതാണ്. പക്ഷെ ശുദ്ധനാമം ജപിക്കുന്നവർ ഈ 16 മാലയും എല്ലാം, ഓരോ നാമത്തിലുമുള്ള 16 വാക്കുകളും കേട്ടാണ് നാമം ജപിക്കുന്നത്. അതാണ് ശുദ്ധനാമം. കൂടാതെ ഈ ശുദ്ധനാമത്തില് ആ സ്റ്റേജിൽ എത്തുമ്പോ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ അവർക്ക് കാണാൻ സാധിക്കും. നാമം ജപിക്കുമ്പോൾ ഭഗവാന്റെ ലീലകൾ, അതൊന്നും ആർട്ടിഫിഷ്യൽ ആയിട്ടല്ല, നാച്ചുറൽ ആയിട്ട്, സ്വാഭാവികമായിട്ട് ഭഗവാന്റെ ലീലകളെല്ലാം അവർക്ക് കാണാൻ സാധിക്കും. അതാണ് ശുദ്ധ ഭക്തന്മാരുടെ നാമജപം. അങ്ങനെ നാമം ജപിക്കുമ്പോഴേ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇപ്പൊ നമ്മള് നാമ അപരാധത്തിലുള്ള സ്റ്റേജിലാണ്. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാന്റെ ഫോട്ടോ നോക്കി നാമം ജപിക്കുന്നതും, അല്ലെ നമ്മൾ ഏതെങ്കിലും ഭഗവാന്റെ ലീലകൾ ആലോചിച്ച് നാമം ജപിക്കുക, അതല്ല ചെയ്യേണ്ടത്. ഈ ലീലകളെല്ലാം നമുക്ക് സ്വാഭാവികമായിട്ട് വരേണ്ടതാണ്. പക്ഷെ നമ്മൾ എന്താ ചിന്തിക്കുന്ന? നമ്മൾ ഏതെങ്കിലും ഭഗവാന്റെ കേട്ട കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കാനൊക്കെ ശ്രമിക്കും. പക്ഷെ എന്താ പറയുന്നത്? എങ്ങനെ നാമം ജപിക്കണം? എങ്ങനെയാണ് നമ്മൾ നാമം ജപിക്കേണ്ടത്? ഹരേ കൃഷ്ണ. നമ്മൾ നാമം ജപിക്കും എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ആ നാമത്തിൽ ശ്രദ്ധിക്കണം. നമ്മൾ പറയുന്ന ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ, ആ ഓരോ വാക്കും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മനസ്സ് അവിടെ ആയിരിക്കണം. പക്ഷെ അത് പ്രയാസമാണ്. നമ്മളെ മനസ്സ് പലയിടത്തും പോകും. പക്ഷെ സാരമില്ല, പോയാലും എന്ത് ചെയ്യണം? നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും ഇത് കേൾക്കണം. അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മളുടെ ആ കഷ്ടപ്പാടും നമ്മൾ ആ ഹാർഡ് വർക്കും കണ്ടിട്ട് ശരിക്കും ഭഗവാനാണ് നമുക്ക് തരുന്ന അനുഗ്രഹമാണ് ഈ ശുദ്ധനാമം എന്ന് പറഞ്ഞാൽ. അങ്ങനെ സാധാരണ കിട്ടുന്ന ഒരെണ്ണമല്ല ഈ ശുദ്ധനാമം. ഭയങ്കര റെയർ ആയിട്ട് കിട്ടുന്നതാണ്. അതല്ലേ നമ്മൾ ഉത്തമ ഭക്തർ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ആൾക്കാരിൽ ഒരാളാണ് ഉത്തമ ഭക്തനാകുന്നത്. ആ ഉത്തമ ഭക്തനാകുക എന്ന് പറഞ്ഞാൽ ആ ശുദ്ധനാമം ജപിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ആ ശുദ്ധനാമം ശരിക്കും പറഞ്ഞാൽ അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. ഭഗവാൻ എല്ലാവർക്കും കൊടുക്കുന്ന അനുഗ്രഹമല്ല. ആ ശുദ്ധനാമം ഉള്ളവർക്കേ ഭഗവാന്റെ ലീലകളൊക്കെ സ്വാഭാവികമായിട്ട് കാണാൻ സാധിക്കും. പക്ഷെ നമുക്കും ആ ലെവലിൽ എത്താം. എന്ത് ചെയ്യണം? നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. നാമം ജപിക്കുമ്പോൾ മനസ്സ് വേറൊന്നും ചിന്തിക്കാതെ തിരിച്ചു കൊണ്ടുവരാൻ. നമ്മൾ വിഷമിക്കണ്ട, അങ്ങനെയൊക്കെ പോവും. അതെ, എപ്പോഴും പോവും. മനസ്സ് പല പല ചിന്തയായിരിക്കും. ഒരു 2, 3, 4, 5 മാല കഴിയുമ്പോഴായിരിക്കും ചിന്തിക്കുന്നത്, അയ്യോ ഇത്രയും മാലയായോ? നമ്മൾ പോലും അറിയത്തില്ല. ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ മുത്തുകൾ ഇങ്ങനെ മാറി മാറി ബീഡ്സ് എല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ പല പല മാലകൾ കഴിയുമ്പോഴായിരിക്കും നമുക്ക് ബോധം വരുന്നത്. സാരമില്ല, ഇതെല്ലാം സ്വാഭാവികമായിട്ട് നമുക്ക് തുടക്കത്തിൽ വരുന്നതാ. നമ്മള് വീണ്ടും വീണ്ടും മനസ്സിനെ ഓർമ്മിപ്പിച്ച് തിരിച്ചു വലിച്ചെടുത്ത് കൊണ്ടുവന്ന് വീണ്ടും നാമം ശ്രദ്ധയോടെ കേൾക്കണം. പിന്നെ നാമം ജപിക്കുമ്പോൾ കഴിവതും രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നാമം ജപിക്കണം. ആ സമയത്ത് നാമം ജപിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധയോടെ നാമം ജപിക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ 16 മാല ആ സമയത്ത് തീർക്കുന്നതാണ് ഏറ്റവും ഉചിതം. അല്ലെങ്കിൽ മാക്സിമം മാലകൾ നമ്മൾ ആ സമയത്ത് ജപിച്ച് തീർക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ജപിക്കും തോറും നമ്മുടെ ശ്രദ്ധ കുറഞ്ഞു കുറഞ്ഞു വരും. രാത്രിയിലൊക്കെ നാമം ജപിക്കുമ്പോൾ എങ്ങനെയും തീർക്കണം എന്നുള്ള ആ ഒരു എണ്ണം തീർക്കാൻ വേണ്ടിയുള്ള നാമജപമായി മാറും. രാത്രിയിലൊക്കെ നമ്മൾ ബാക്കി വെക്കുമ്പോൾ സംഭവിക്കുന്നത്. 16 മാല നമ്മൾ രാവിലെ തീർത്തിട്ട് പിന്നെ എക്സ്ട്രാ റൗണ്ട്സ് ഒക്കെ നമുക്ക് ബാക്കിയുള്ള സമയത്ത് നാമം ജപിക്കാം. ഈ 16 മാല നമ്മള് മായ ഇങ്ങനെ നോക്കി വെച്ചിരിക്കുകയാണ്. ആ മായ
ചിലപ്പോൾ നമ്മൾ മൊബൈൽ നോക്കും, എന്താ ഇനി അടുത്ത ദിവസം സംഭവിക്കാനുള്ള കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കും. ഇനി ഇതെന്താകും എന്നുള്ള ഓരോ ചിന്തകൾ കൊണ്ട് അതെല്ലാം മായ വന്ന് അറ്റാക്ക് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മളെ മന്ത്രത്തെ ലക്ഷ്യമിടുകയാണ് മായ. വിശുദ്ധ നാമത്തിന്റെ അപരാധങ്ങൾ. അപ്പൊ നമ്മളിവിടെ അപരാധമില്ലാതെ നാമം ജപിക്കണം, അപരാധമില്ലാതെ നാമം ജപിക്കണം എന്ന് കുറെ നേരം പറയുന്നുണ്ട്. എന്താണ് ഈ നാമത്തിന്റെ അപരാധം? വിശുദ്ധ നാമ അപരാധം. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് ആദ്യത്തെ അപരാധം? ഫസ്റ്റ് അപരാധം എന്താണ്? നമ്മള് കഴിഞ്ഞ നിന്ദിക്കാതിരിക്കുക. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു അല്ലേ? ശാരീര തലത്തിൽ കാണരുത്, അങ്ങനെ കണ്ടാൽ അത് എന്താണ്? ഭക്തന്മാരെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. അതിനെ ഒരു ഹാട്ടി മാട്ട എന്ന് പറയുന്നുണ്ട് അല്ലെ? ഒരു നമ്മുടെ ഭക്തിലത ബീജിനെ നശിപ്പിക്കും ഭക്തന്മാരെ നിന്ദിച്ചാൽ. ഭഗവാന്റെ ഭക്തന്മാരോട് അപരാധം ചെയ്യുന്നത്, അതാണ് ഏറ്റവും വലിയ അപരാധം. അത് തന്നെ ആദ്യം പറയും. അപ്പൊ ആദ്യം എന്താണ്? ഭഗവാന്റെ വിശുദ്ധ നാമം പ്രചരിപ്പിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച ഭക്തന്മാരെ നിന്ദിക്കുക. ഇത് നാമാപരാധം. രണ്ടാമത്, പരമശിവൻ അല്ലെങ്കിൽ ബ്രഹ്മാവ് പോലെയുള്ള അർത്ഥദേവന്മാരുടെ പേരുകൾ മഹാവിഷ്ണുവിന്റെ പേരിന് തുല്യമോ സ്വതന്ത്രവുമായി കാണുക. അപ്പൊ നമ്മള് ഈ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കുന്നത് എന്താ? കൃഷ്ണ, എന്റെ ഇഷ്ടദേവൻ മഹാദേവനാണ്, മഹാദേവന്റെ നാമം ജപിക്കാം. ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെ ജപിക്കണമെന്ന് ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ഓം നമ ശിവായ ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കുമായിരുന്നു. പക്ഷെ ഒരിക്കലും ആ നാമവും ഈ നാമവും തുല്യമാണെന്നോ അതിന് ഇതിനേക്കാൾ ശക്തി ഉണ്ടെന്നോ ഒരിക്കലും കരുതാൻ പാടില്ല. അങ്ങനെ കരുതിയാൽ തന്നെ അത് അപരാധമാണ്. ഒരിക്കലും മറ്റുള്ള ദേവീദേവന്മാരുടെ നാമങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ആയിട്ട് താരതമ്യപ്പെടുത്താൻ പാടില്ല. അതിന് തുല്യമല്ല. എപ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉയർന്നു തന്നെ, അത് വിശുദ്ധ തലത്തിൽ നിൽക്കുന്നതാണ്. ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ ധിക്കരിക്കുക. ആത്മീയ ഗുരു നമുക്ക് ഓരോ നിർദ്ദേശങ്ങൾ തരും, അത് പാലിക്കാതിരിക്കുന്നത് അത് നാമാപരാധത്തിൽ വരും. വൈദിക പതിപ്പിനെ പിന്തുടർന്ന് വേദഗ്രന്ഥങ്ങളെ നിന്ദിക്കുക. നമ്മുടെ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങൾ, പിന്നെ ഈശോപനിഷത്ത്, ഇതെല്ലാം ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി കിട്ടിയ നമ്മളുടെ ഗ്രന്ഥങ്ങളാണ്. ഈ ഗ്രന്ഥങ്ങളെയൊക്കെ നിന്ദിക്കുക എന്ന് പറയുന്നതും അപരാധമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന്റെ മഹത്വം ഒരു ഭാവനയായി കണക്കാക്കുക. അപ്പോൾ നമ്മളിപ്പോ പറഞ്ഞു, നാമം ജപിച്ചാൽ മതി, നമുക്ക് മുക്തി ലഭിക്കും ഈ ഭൗതിക ലോകത്തിൽ നിന്ന്, പിന്നെ ജനിക്കേണ്ടി വരില്ല, നമുക്ക് ഭഗവാന്റെ നാമത്തിൽ പോകാം. ഇത് വെറും ഒരു നാമം ജപിച്ച് ഇതൊക്കെ സാധിക്കുവോ? നമുക്ക് ഇതൊക്കെ ഓരോരുത്തര് ചുമ്മാ പറയുന്നതല്ലേ എന്നുള്ള തോന്നൽ, ഇതൊക്കെ ഓരോരുത്തരുടെ സാങ്കല്പികമാണ്. അങ്ങനെയൊന്നുമില്ല. അവരുടെ തോന്നൽ, അവരുടെ വിശ്വാസം അതാണ്, അങ്ങനെ അവർ ചെയ്യുന്നു. ഇങ്ങനെ തോന്നുന്നത് തന്നെ അപരാധമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശക്തി അറിയാത്തവരാണ് അങ്ങനെ ചിന്തിക്കുന്നത്. അത് ഒരു സ്പർശക്കല്ലാണല്ലേ, അത്രയും ഒരു ഡയമണ്ട് ആണ്. നമ്മുടെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ മഹാമന്ത്രം. അത് ഈ 16 വാക്കുകളുള്ള ഒരു മന്ത്രമല്ലേ എന്ന് ചിന്തിച്ച് അതിനെ നിസ്സാരമായി കാണുന്നതും എല്ലാം അപരാധമാണ്. ഹരേ കൃഷ്ണ ജപിക്കുന്നതിന്റെ മഹത്വം ഒരു ഭാവനയായി കണക്കാക്കുക എന്നത് അപരാധം. ഈ ഭഗവാന്റെ വിശുദ്ധ നാമത്തിന് ചില വ്യാഖ്യാനങ്ങൾ നൽകുക. അപ്പൊ ഭഗവാന്റെ നാമത്തിന്റെ അർത്ഥം എന്താണ്? ഹരേ എന്ന് പറഞ്ഞാൽ ഹരേ, ഭഗവാന്റെ ആന്തരിക ശക്തിയായ രാധാറാണി. അപ്പൊ ആ രാധാറാണിയോടും പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. രാധാറാണിയുടെ അടുത്തും ഭഗവാന്റെ പ്ലഷർ പൊട്ടൻസി ആയിട്ടുള്ള രാമ എന്ന് പറയുന്ന പ്ലഷർ പൊട്ടൻസി, അതായത് ബലരാമനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുന്നത്? എനിക്ക് ഭഗവാനെ കൂടുതൽ സ്നേഹിക്കാൻ കഴിയണേ, ഭഗവാനോടുള്ള ഭക്തി തരണേ എന്നുള്ള അതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ മറ്റുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്ത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ഞാൻ നാമം ജപിക്കുന്നു, അതല്ല അർത്ഥം. എനിക്ക് ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് അനുവാദം തരണേ എന്ന് രാധാറാണിയോട് നമ്മൾ അപേക്ഷിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്നെ ഭഗവത് സേവനത്തിൽ മുഴുകാനായിട്ട്
എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ സഹായിക്കണമേ എന്ന് രാധാറാണിയോട് അപേക്ഷിക്കുന്നു. അങ്ങനെ ഭഗവത് സേവനത്തിൽ ഇരിക്കാനായിട്ടാണ്, നമ്മൾ നിത്യ സ്വരൂപത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ നാമം ജപിക്കുന്നത്. വിശുദ്ധ നാമത്തിന്റെ ജ്വലത്തിൽ പാപകരമായ പ്രവർത്തനങ്ങൾ നടത്തുക. ഇതാണ് ഈ 7ാമത്തെ അപരാധമാണ് മിക്കവരും ചെയ്യുന്നത്. എന്താണ്? എല്ലാം ചെയ്യും, എന്നിട്ട് വിചാരിക്കും നാമം ജപിക്കുമല്ലോ, നാമം ജപിക്കുമ്പോ നമ്മുടെ പാപങ്ങളൊക്കെ കയ്യിൽ കളയുമല്ലോ, അതുകൊണ്ടങ്ങ് നാമം ജപിക്കാം. അത് നമ്മള് എന്താ ആദ്യത്തെ ശ്ലോകത്തില് അതിന്റെ ഭാവാർത്ഥത്തില് പറയുന്നുണ്ടല്ലേ, പരിശുദ്ധ മഹാരാജാവ് അല്ല നാരദ മുനിയോട് ആരാണ് ചോദിക്കുന്നത്? യുധിഷ്ഠിരൻ ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് ആൾക്കാർ ഇതെല്ലാം ഇങ്ങനെ വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നത്? ഇപ്പോ ക്രിസ്ത്യൻസിനെ എടുത്താൽ തന്നെ അവര് രാവിലെ തിങ്കൾ തൊട്ട് ശനി വരെ എല്ലാ പാപവും ചെയ്തിട്ട് ഞായറാഴ്ച പള്ളിയിൽ പോയി, പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് അവരെന്താ ചെയ്യുന്നത്? കുമ്പസരിക്കുമ്പോ ഇതുവരെ ചെയ്ത പാപം എല്ലാം കയ്യിൽ കളയും, എന്നിട്ട് വീണ്ടും അത് ചെയ്യാലോ. കൂടാതെ ആനയുടെ ഉദാഹരണം പറയുന്നുണ്ടല്ലേ, ആന എന്താണ്? ആന കുളിച്ചിട്ട് വന്ന് വീണ്ടും മണ്ണ് വാരി ശരീരത്തിൽ. അതേപോലെ നാമം എല്ലാം ചെയ്യാൻ പാടില്ലാത്ത എല്ലാം ചെയ്തിട്ടാണ് നാമം ജപിക്കുമ്പോ ഇതൊക്കെ മാറി പോവല്ലോ, അത് ശരിക്കും അപരാധമാണ്. അപ്പൊ എന്താണ്? വിശുദ്ധ നാമത്തിന്റെ ബലത്തിൽ പാപകരമായ പ്രവർത്തനങ്ങൾ നടത്തുക. വേദങ്ങളിൽ അർപ്പിതമായ പ്രവർത്തനങ്ങളിൽ ഒന്നായി ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് ഫലപ്രദമായ പ്രവർത്തനങ്ങളായി കാണുക. അതായത് കർമ്മകാണ്ഡം. നമ്മൾ വേദങ്ങളിൽ പല കാര്യങ്ങൾ പറയും, നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗത്ത് പോകാം, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കും എന്നൊക്കെ കുറെ. ഇപ്പൊ നമ്മൾ ചില ക്ഷേത്രങ്ങളിൽ പോയ കാര്യസിദ്ധി പൂജ, ഈ പൂജ ചെയ്താൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങൾ സാധിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോന്ന് ചെയ്യും. അങ്ങനെയുള്ള ഒരു പ്രവർത്തനമാണ് വിശുദ്ധ നാമജപം എന്ന് ചിന്തിക്കുന്നത്. ശരിക്കും നാമം ജപിക്കുന്നത് നമുക്ക് ഭൗതികമായിട്ടുള്ള ഒന്നും നേടാനല്ല. അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി നാമം ജപിക്കുക, അതെല്ലാം നാമ അപരാധത്തിൽ വരുന്നുണ്ട്. വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിയെ നാമമഹത്വത്തെ കുറിച്ച് ഉപദേശിക്കുക. അപ്പൊ ഈ വിശുദ്ധ നാമത്തെക്കുറിച്ചും രാധാറാണിയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ആർക്കും പറഞ്ഞു കൊടുക്കരുത്. തുടക്കത്തിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു മന്ത്രമുണ്ട്, ഇത് നമുക്ക് ജപിക്കാം, ഇങ്ങനെയൊക്കെ പറയാവൂ. അല്ലാതെ അതിന്റെ ഡീറ്റെയിൽസ് രാധാറാണിയാണ്, അത് വിശുദ്ധ നാമമാണ്, നമുക്ക് അങ്ങ് മുക്തി നേടി നമ്മൾ അങ്ങ് ഭഗവാന്റെ അടുത്ത് പോകും എന്നൊക്കെ പറയുമ്പോ ഇതൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരായിരിക്കും മിക്കവരും. അപ്പൊ അവരുടെ അടുത്ത് അങ്ങനെ പറയാതെ, സാരമില്ല, നമ്മളെ എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ ആണ് ഇത്, നമുക്ക് നാമം ജപിക്കാം, അപ്പോ നമ്മുടെ ദുഃഖങ്ങളൊക്കെ മാറും എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് നാമം ജപിപ്പിക്കുക. അല്ലാതെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ വിശ്വാസമില്ലാത്തവർക്ക് അതിന്റെ മഹത്വത്തെക്കുറിച്ചും ഉപദേശിക്കാതിരിക്കുക. ഇനി അടുത്തത്, ഇതെല്ലാം കേട്ടിട്ടും ഇതാണ് നാമത്തിന്റെ ഗുണങ്ങൾ, നാമം ജപിക്കുന്നത് വെച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇതൊക്കെയാണ് ഇതിന്റെ അപരാധങ്ങൾ, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, എല്ലാം കേട്ടു, എല്ലാം മനസ്സിലാക്കിയിട്ടും വീണ്ടും നാമം ജപിക്കാൻ ഒരു താല്പര്യം ഇല്ലാതിരിക്കുക, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ വീണ്ടും ബന്ധം പുലർത്തുക, ഇത് അപരാധമാണ്. അതാണ് 10ാമത്തെ അപരാധം. ഈ വിഷയത്തെ നിരവധി നിർദ്ദേശങ്ങൾ മനസ്സിലാക്കിയ ശേഷവും വിശുദ്ധ നാമം ജപിക്കുന്നതിൽ താല്പര്യമില്ല, കൂടാതെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നിലനിർത്താനുള്ള ആഗ്രഹം വളർത്തുക, ഇതാണ് ഈ 10ാമത്തെ അപരാധം. ഇനി കൂടാതെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ജപിക്കുമ്പോൾ ശ്രദ്ധയില്ലാതെ ഇരുന്ന് ജപിക്കുക. ഈ പറഞ്ഞ 10 കാര്യങ്ങൾക്കും ഈ 10 അപരാധങ്ങളും ശരിക്കും നമ്മൾ ചെയ്യാനുള്ള മെയിൻ റീസൺ ശ്രദ്ധയില്ലാതെ നാമം ജപിക്കുന്നതാണ്. അപ്പൊ ആ ബേസ് നമ്മൾ കറക്റ്റ് ആക്കിയാൽ, ശ്രദ്ധയോടെ നാമം ജപിച്ചാൽ ഈ അപരാധങ്ങളൊക്കെ പയ്യെ പയ്യെ ഇല്ലാതായി മാറും. ഇപ്പൊ നമ്മൾ ഇതിലുള്ള കുറെ അപരാധങ്ങൾ നമ്മൾ വിചാരിക്കും ചെയ്യുന്നില്ല എന്ന്, പക്ഷെ നമ്മൾ പോലും അറിയാതെ ഈ അപരാധങ്ങളൊക്കെ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ അത് മാറണമെങ്കിൽ ശ്രദ്ധയോടെ നാമം ജപിക്കണം. വൈഷ്ണവനാണെന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും കൃഷ്ണപ്രേമം വേഗത്തിൽ നേടാൻ ഈ കുറ്റകൃത്യങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണം. അപ്പൊ പെട്ടെന്ന് നമുക്ക് ആ ശുദ്ധനാമം കിട്ടി കൃഷ്ണപ്രേമം വേണമെങ്കിൽ നമ്മള് ഈ 10 അപരാധങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് വേഗം തന്നെ ഇതിൽ നിന്ന്
നമ്മൾ മാറണം. ഈ 10 ചെയ്യാൻ പാടില്ല. ചെയ്യാതിരുന്നാലേ നമുക്ക് പെട്ടെന്ന് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. നമുക്ക് ശ്രദ്ധ, സാധു സംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, അങ്ങനെ ഓരോ സ്റ്റേജ് പെട്ടെന്ന് കടക്കണമെങ്കിൽ ഈ ശ്രദ്ധയോടെ നാമം ജപിച്ചാലേ നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കും, വർഷങ്ങളോളം, ചിലപ്പോൾ ജന്മങ്ങളോളം ഇങ്ങനെ ജപിക്കും. നമ്മൾ ആ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ ഉയരത്തില്ല. അപരാധം ഉള്ളിടത്തോളം കാലം നമുക്ക് ഉയരാൻ സാധിക്കില്ല. അപരാധം കുറഞ്ഞു വന്നാലേ നമ്മൾ ഈ ഭക്തിയുടെ ഓരോ ഘട്ടങ്ങളിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ ഏതൊക്കെയാണ് ഭക്തിയുടെ ഘട്ടങ്ങൾ? നേരത്തെ പറഞ്ഞു, ശ്രദ്ധ, സാധുസംഗ. പറഞ്ഞോളൂ മാതാജി. ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കൊരു വിശ്വാസം വരെ. ഇപ്പൊ നമ്മളെല്ലാരും വിശ്വാസമുണ്ട്. ഭഗവാനിൽ വിശ്വാസം, ഭഗവാന്റെ ഭക്തരിൽ വിശ്വാസം, ഭഗവാന്റെ നാമത്തിലൊക്കെ നമുക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോ നാമം ജപിക്കുന്നത്. അപ്പോ അത് ആണ് ആദ്യത്തെ ഘട്ടം, വിശ്വാസം. രണ്ടാമത്തത് സാധുസംഘം. സാധുസംഘം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന സാധുസംഘം, നമ്മൾ ഭക്തന്മാരെല്ലാം കൂടെ ചേരുകയാണ്. അപ്പോ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളില് സമയം കുറച്ചിട്ട് ഭക്തരെവിടെ ഉണ്ടോ അവിടെ പോയി എനിക്ക് കൂടുതൽ സംഘം ചേർന്ന് അവരുമായിട്ട് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാനും കേൾക്കാനും ആഗ്രഹം വരുന്നത് സാധുസംഘം. അപ്പൊ ഭക്തന്മാരുമായിട്ട് സംഘം ചേരുന്നത്. അടുത്തത് ഭജനക്രിയ. ഭജനക്രിയ എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ ഭക്തരുമായിട്ട് ചേർന്ന് നാമം ജാമം ജപിക്കുന്നു. പിന്നെ എല്ലാരും ഏകാദശി എടുക്കുന്നു, ഓരോ ആഘോഷിക്കുന്നു. ജന്മാഷ്ടമി, രാധാഷ്ടമി, അങ്ങനെ ഓരോ ആഘോഷങ്ങളെല്ലാം ചെയ്യുന്നു. നമ്മള് പ്രാർത്ഥനകൾ, പിന്നെ നമ്മള് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. ഇതെല്ലാം ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു. ഇതെല്ലാം ഭജനക്രിയയിൽ വരും. അപ്പൊ ഭജനക്രിയ നമ്മൾ ഭക്തിയുത സേവനം എല്ലാരുമായി ചെയ്യാൻ തുടങ്ങി. ഈ ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, ഇതെല്ലാം നമ്മൾ ചെയ്യാൻ തുടങ്ങുന്ന ആ ഘട്ടമാണ് ഭജനക്രിയ. ഈ ഭജനക്രിയ വരുമ്പോഴാണ് ദീക്ഷയൊക്കെ എടുക്കുന്നത്. ഭജനക്രിയ ഘട്ടത്തിലെത്തുമ്പോഴാണ്. ഇനി അടുത്ത് ഭജനക്രിയ ദീക്ഷയൊക്കെ എടുക്കും. കാരണം ഭക്തിയുത സേവനമൊക്കെ ചെയ്യാൻ തുടങ്ങി. 16 മാല ജപിക്കുന്നുണ്ട്, 4 യമനിയമങ്ങളൊക്കെ പാലിക്കുന്നുണ്ട്, എല്ലാ വൈഷ്ണവ ആചാരപ്രകാരമുള്ള എല്ലാ വ്രതങ്ങളും അനുഷ്ഠിക്കുന്നു. ഇതെല്ലാം ഭജനക്രിയയിൽ വരും. അങ്ങനെ പയ്യെ അടുത്ത സ്റ്റേജ് എത്തും. അതാണ് അനർത്ഥ നിവർത്തി. അനർത്ഥ നിവർത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അനർത്ഥങ്ങളെല്ലാം മാഞ്ഞു പോകുന്ന അവസ്ഥയാണ്. നമ്മുടെ ഉള്ളിലെ അനർത്ഥങ്ങൾ എന്തൊക്കെയാണ്? നമ്മളുടെ ഭൗതികമായിട്ടുള്ള ആസക്തി, നമുക്ക് കാമം, നമുക്ക് ദേഷ്യം, ക്രോധം, ലോഭം, മതമാത്സര്യം, ഈ പറയുന്ന അനർത്ഥങ്ങളെല്ലാം ഇല്ലാതായി മാറും. അപ്പൊ നമ്മൾ അനർത്ഥ നിവർത്തി സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു. പക്ഷെ ഇപ്പം കൂടുതൽ ആൾക്കാരും ഈ ഒരു സ്റ്റേജിൽ എത്താനായിട്ടുള്ള പരിശ്രമത്തിലാണ്. ഈ കാമക്രോധ ലോഭ മോഹ മതമാത്സര്യങ്ങൾ കളഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ മിക്ക ആൾക്കാരും. ഭക്തന്മാരുടെ തലത്തിലുള്ള മിക്കവരും ഈ ഒരു ലെവലില് എത്തി നിൽക്കുന്നവരാണ്. എത്തി നിൽക്കാൻ, അതായത് ഈ ലെവല് കംപ്ലീറ്റ് ആയില്ല, ഈ ലെവലിലേക്കുള്ള പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഈ അനർത്ഥങ്ങൾ മാഞ്ഞു പോണം. എന്നാലാണ് അനർത്ഥ നിവൃത്തി സ്റ്റേജിൽ എത്തുക. അനർത്ഥ നിവൃത്തി, നമ്മുടെ മാലിന്യങ്ങളെല്ലാം മാഞ്ഞു പോയി കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിഷ്ഠയോടുകൂടി ഭഗവാന്റെ കാര്യത്തിലെല്ലാം നിഷ്ഠയായിരിക്കും. എല്ലാ ദിവസവും കൃത്യസമയത്ത് ഭക്തി കാര്യങ്ങളെല്ലാം ഒരു മുടക്കവും കൂടാതെ ജപിക്കുന്നു, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നു, നമ്മൾ മംഗലാരതി അറ്റൻഡ് ചെയ്യുന്നു. ഇതെല്ലാം നിഷ്ഠയോടെ ചെയ്യുന്നതാണ് നിഷ്ഠ. അടുത്തത് രുചി. രുചി എന്ന് പറഞ്ഞാൽ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ആസ്വദിക്കാൻ തുടങ്ങും. നമ്മളൊരു ഇഷ്ടത്തോടു കൂടി, നമുക്ക് ആ ഒരു സന്തോഷത്തോടു കൂടിയായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളത് എൻജോയ് ചെയ്ത് രാവിലെ ഞാൻ സന്തോഷത്തോടു കൂടി രാവിലെ എണീക്കുന്നു, നാമം ജപിക്കുന്നു. നാമം ജപിക്കുമ്പോഴൊക്കെ നമുക്ക് സന്തോഷം കിട്ടും, ആനന്ദം നമുക്ക് അനുഭവിക്കാൻ തുടങ്ങും. അതാണ് രുചി. അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആസക്തി. ആസക്തി, ഇത് ആസക്തി സ്റ്റേജ് എന്ന് പറഞ്ഞാൽ രുചി, നമുക്കിപ്പോ രുചി കിട്ടിയല്ലോ,
ആ അവസ്ഥയിൽ തന്നെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഈ രുചി ഒരിക്കലും പോണ്ട, എനിക്ക് ഇങ്ങനെ തന്നെ ഇരിക്കണം. എപ്പോഴും ജപിക്കാനുള്ള താല്പര്യം, എപ്പോഴും സേവ ചെയ്യാനുള്ള താല്പര്യം, ഇതെല്ലാമാണ് ആസക്തി. ആസക്തി ലെവലിൽ വരുമ്പോ അവർക്ക് വേറൊന്നും ചെയ്യാൻ, ഭൗതികമായിട്ടുള്ള ഒന്നിനും താല്പര്യമില്ല. എനിക്ക് എപ്പോഴും നാമം ജപിക്കുക, എനിക്ക് എപ്പോഴും ഭഗവാന്റെ സേവനം, ഒരു നിമിഷം പോലും കളയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. എല്ലാം എപ്പോഴും ആസ്വദിച്ച് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ആ ലെവലാണ് ആസക്തി. ഇനി അടുത്ത ലെവലാണ് ഭാവം. ഭാവ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവനം. അത് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് പല ഭാവങ്ങൾ വരും. ഭാവം എന്ന് പറയുമ്പോൾ കണ്ണീര് വരും, ശബ്ദം ഇടറാൻ തുടങ്ങും, ശരീരത്തിൽ രോമാഞ്ചം, ശരീരം വിറയ്ക്കും. ഇങ്ങനെയുള്ള പല ഭാവങ്ങൾ നമ്മുടെ ശരീരത്തിൽ പ്രകടമാകാൻ തുടങ്ങും. ഭഗവാൻ ഇല്ലെങ്കിൽ ഈ ലോകം മൊത്തവും ശൂന്യമായി ഉള്ള തോന്നലുണ്ടാകും. അതെല്ലാമാണ് ഭാവം. അപ്പൊ ഈ ഭാവ സ്റ്റേജില് എത്തിക്കഴിഞ്ഞാൽ പിന്നെ മായ നമ്മളെ അറ്റാക്ക് ചെയ്യില്ല എന്ന് പറയും. മായാദേവി തോറ്റു പിന്മാറാൻ പോകുന്ന അവസ്ഥയാണ് ഭാവ. അപ്പൊ ഭാവയിൽ എത്തുമ്പോ നമ്മള് ഈ മായ എന്ന് പറഞ്ഞാൽ മഹാമായ മാറിയിട്ട് യോഗമായ നമ്മളെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പൊ യോഗമായ നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്ന, ഭഗവാനോട്ട് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ മഹാമായയോ ഭഗവാനിൽ നിന്ന് അകറ്റാനാണ് നോക്കുന്നത്. അപ്പൊ ഈ ഭാവ സ്റ്റേജ് വരെ മഹാമായ നമ്മളെ കുറെ ടെസ്റ്റ് ചെയ്ത് നമുക്ക് ഭഗവാനിലുള്ള ആസക്തി കൂടി, നമുക്ക് ഭഗവാനെ സേവനം ചെയ്യാൻ, നമ്മുടെ ശരീരത്തിലൊക്കെ ആ ഭഗവാനോടുള്ള ഭാവം കാരണം ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ വരിക എന്ന് പറഞ്ഞാൽ മായാദേവി തോറ്റ് പിന്മാറുന്ന അവസ്ഥയിലേക്ക് എത്തി നമ്മൾ. പിന്നെ മായ നമ്മളെ ബാധിക്കില്ല. പിന്നെ യോഗമായായിരിക്കും ഭഗവാനിലേക്ക് അടുപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. എന്നാൽ ഭാവ സ്റ്റേജിൽ എത്തിയിട്ടും ഒരു ഭക്തൻ താന്ന് വീണിട്ടുണ്ട്. ഒരു ഭക്തനല്ല, പല ഭക്തന്മാരും. ഉദാഹരണം പറയാമോ? ഭാവ സ്റ്റേജിൽ എത്തിയ വ്യക്തിയാണ്, പക്ഷേ ഭക്തിയിൽ നിന്ന് താഴോട്ട് പോയി. അങ്ങനെയുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ എന്താണ് ഉദാഹരണം? ഞാനൊരു ക്ലൂ തരാം. അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് രാജാവായിരുന്നു. ഹരിദാസ് താക്കൂർ അല്ല, ഭരത മഹാരാജാവ്. ഭരത മഹാരാജാവ് ശരിക്കും അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ചു. രാജ്യവും കൊട്ടാരവും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് കാട്ടില് തപസ് ചെയ്യാൻ പോയി. അദ്ദേഹം ഭാവ സ്റ്റേജിലുണ്ടായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? മാനുമായിട്ട് അതെ, മാനോടുള്ള ആസക്തി കൊണ്ട് അദ്ദേഹം വീണ്ടും ഒരു മാനായിട്ട് ജനിക്കേണ്ടി വന്നു. പക്ഷെ ആ ഭാവ സ്റ്റേജിൽ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് മാന്റെ ശരീരം കിട്ടിയിട്ടും അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നു താൻ കഴിഞ്ഞ ജന്മം ചെയ്ത ആ ഒരു തെറ്റ്. മാനോട് ആസക്തി ഉള്ളത് കൊണ്ടാണ് താൻ ഈ ജന്മം മാനായിട്ട് ജനിച്ചതെന്നുള്ള ഓർമ്മ ആ മാനിനുണ്ടായിരുന്നു. പിന്നീട് ആ മാന്റെ ശരീരം കിട്ടിയിട്ട് ജഡഭരതനായിട്ട് അദ്ദേഹം ജനിച്ചു. അപ്പോഴും അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്, ഈ ജന്മം ഞാൻ ഇനി വേസ്റ്റ് ചെയ്യില്ല. ഭൗതികമായിട്ടുള്ള ഒന്നിനോടും ആസക്തി ഇല്ലാതെ അദ്ദേഹം ഒരു ഒന്നും അറിയാത്ത ഒരു ഭ്രാന്തനെ പോലെ അഭിനയിച്ചു അല്ലെ. എന്തിനാണ് ഇതുമായിട്ടൊന്നും ബന്ധപ്പെടാതിരിക്കാനായിട്ട് അങ്ങനെ ജഡഭരതനായിട്ട് മാറി. ആ ജന്മത്തില് അദ്ദേഹത്തിന് തിരിച്ച് ഭഗവദ്ധാമത്തിൽ പോകാൻ സാധിച്ചു. ഇനി വേറൊരു ഭക്തനുണ്ട്. ആ ഭക്തൻ ഭാവ സ്റ്റേജിലായിരുന്നു. പക്ഷെ കഴിഞ്ഞ ജന്മം ഭാവ സ്റ്റേജിലായിരുന്ന വ്യക്തിയാണ്. പക്ഷെ ഈ ജന്മമായപ്പോ ഇദ്ദേഹത്തിന് വേശ്യസ്ത്രീയോടുള്ള ആസക്തി. അജാമിളനല്ല, അജാമിളൻ ഭാവ സ്റ്റേജ് എന്ന് പറയുന്നില്ല മാതാജി. അജാമിളൻ പക്ഷെ വില്വമംഗല താക്കൂർ അദ്ദേഹം ശരിക്കും കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് ഭാവ സ്റ്റേജിൽ വന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ വേശ്യസ്ത്രീയോടുള്ള ആസക്തി വന്ന് ആ മഴയും കാറ്റും ഉള്ള ആ ദുർഘട ഘട്ടത്തിൽ തന്നെ ആ പുഴ കടന്ന് മതില് ചാടി
ആ പുഴ കടന്ന് ഒരു ശവശരീരത്തിന്റെ മുകളിൽ കയറിയാണ് കടന്നത്. പിന്നെ മതിലിലെ ഒരു പാമ്പിന്റെ പിടിച്ചാണ് വന്നത്. അപ്പൊ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് വന്നു. അതും അച്ഛന്റെ ശ്രാദ്ധ സമയം, ശ്രാദ്ധം നടന്ന അപ്പോഴാണ് അദ്ദേഹത്തിന് അവിടെ നിന്ന് ഭയങ്കര ആസക്തി വന്ന് അവിടെ നിന്ന് പോയി ഈ സ്ത്രീയെ കാണാനായിട്ട് പോയത്. അപ്പൊ ആ സ്ത്രീ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ഇത്രയും ആസക്തി ഭഗവാനോട് കാണിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എവിടെ എത്തിയേനെ? അത് ആരാണ് ചോദിക്കുന്നത്? ഗുരു ആ വേഷസ്ത്രീയിലൂടെ ചോദിപ്പിക്കുന്നതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹം ആ ഭാവ സ്റ്റേജിൽ എത്തിയത് കൊണ്ട് ആ ചോദ്യം കേട്ട ഉടനെ അദ്ദേഹത്തിന് മാറ്റം ഉണ്ടായി. പിന്നെ അദ്ദേഹം ഒന്നും ശ്രദ്ധിച്ചില്ല, അവിടുന്ന് ഇറങ്ങിപ്പോയി. പിന്നീടും നമുക്കറിയാം, ഒരു ഫാൻ ഓഫ് ചെയ്താ കുറച്ചു നേരം എടുക്കുമല്ലേ അത് നിൽക്കാനായിട്ട്. പിന്നീടും അദ്ദേഹത്തിന് ഒരു സ്ത്രീയെ കണ്ടപ്പോൾ ഇങ്ങനെ ആഗ്രഹം തോന്നുകയും ആ സ്ത്രീയോട് പറഞ്ഞ് തലയിലിരിക്കുന്ന ആ സ്ലൈഡ് വാങ്ങിച്ച് കണ്ണ് കുത്തിപ്പൊട്ടിക്കുകയാണ് ചെയ്തത്. അപ്പൊ അത് പിന്നീട് നമുക്കറിയാം അല്ലേ, ഭഗവാൻ കൂടെ, വില്വമംഗല താക്കൂറിന്റെ കൂടെ ഭഗവാൻ ഉണ്ടായിരുന്നു. ആ ഭാവ സ്റ്റേജിൽ എത്തിയാലും നമുക്ക് താഴെ വീഴില്ല എന്ന് പറയാൻ പറ്റില്ല. അതിനുള്ള ഉദാഹരണങ്ങളാണ് ഇവിടെ നമ്മൾ കണ്ടത്. എന്നാൽ ഭാവ സ്റ്റേജ് പ്രേമത്തിന് തൊട്ടു മുമ്പുള്ള അവസ്ഥയാണ് ഭാവം. അവിടെ മായാദേവി തോറ്റുപോകും, പിന്മാറുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ചിലർക്ക് ഭാവ സ്റ്റേജിലും താഴോട്ട് വരാം. അത് ഭഗവാൻ ഉദാഹരണമായിട്ട് ജഡഭരതന്റെയും, അതായത് ഭരതരാജാവിന്റെയും വില്വമംഗല താക്കൂർ പോലുള്ള ശുദ്ധ ഭക്തന്മാരിൽ കൂടെ, ഉദാഹരണത്തിൽ കൂടെ ഭഗവാൻ ഭാഗവതത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അതാണ് ഭാവം. അപ്പൊ ഭാവ സ്റ്റേജിൽ എന്താണ്? നമുക്ക് ഭഗവാനോടുള്ള ഒരു ഭാവം വളരുകയാണ്. ആ സമയത്ത് ഈ ഭാവ സ്റ്റേജില് നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയും. ബന്ധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 5 രസമുണ്ട്. ഏതൊക്കെയാണ് 5 രസം? 5 രസത്തിലാണ് നമ്മൾ ഭഗവാന് സേവനം ചെയ്യുന്നത്. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, പിന്നെ മാധുര്യം. ഹരേ കൃഷ്ണ. സാഖ്യം, അതെ. ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം. ഭാവ സ്റ്റേജിൽ എത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കും ഇതിൽ ഏത് രസത്തിലാണ് നമ്മൾ ഉള്ളത്. നമുക്ക് ഭഗവാനോടുള്ള അഫെക്ഷൻ ഏതാണ്? എനിക്ക് ഭഗവാനോട് ശാന്തരസത്തിലാണോ, ദാസ്യരസത്തിലാണോ, അതോ വാത്സല്യരസത്തിലാണോ? വാത്സല്യരസം എന്ന് പറയുമ്പോൾ ഇപ്പൊ യശോദാമ, നന്ദ മഹാരാജ്, ഇവിടെ എല്ലാം വാത്സല്യഭാവത്തിലാണ് ഭഗവാനെ സേവനം ചെയ്യുന്നത്. അപ്പൊ അത് ഏതാണെന്ന് നമ്മൾ മനസ്സിലാവുന്ന ഈ ഒരു ഘട്ടത്തിലാണ്. അപ്പോ ഭാവ കഴിഞ്ഞു, ഇനി പ്രേമമാണ്. പ്രേമഘട്ടത്തിലെത്തിയാൽ നമ്മൾ വിചാരിച്ചാൽ പോലും നമുക്ക് ഭഗവാനെ മറക്കാൻ കഴിയില്ല. 24 മണിക്കൂറും നമ്മൾ ഭഗവാനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ആ ഭാവം സ്റ്റേജ് പക്വതയിലെത്തുമ്പോഴാണ്, പക്വമാകുമ്പോൾ പ്രേമമായി മാറും. ഭഗവാന്റെ ചിന്ത എപ്പോഴും ഭഗവത് സേവനം ചെയ്തുകൊണ്ടേയിരിക്കും. ഭഗവാനുമായിട്ട് നമ്മൾ ആ ഒരു പ്രത്യേക ബന്ധത്തില്, ഈ പറഞ്ഞ 5 രസത്തില് നമ്മൾ സേവനം ചെയ്യുന്നതാണ്. അവിടെ യോഗമായ നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടേയിരിക്കും ഭഗവാനിലോട്ട് അടുക്കാനായിട്ട്. ഉദാഹരണം, നമ്മൾ ഹരിദാസ് താക്കൂർ എല്ലാം പ്രേമഭക്തിയിലുള്ളതാണ്. ഭക്തന്മാർ, ഗോസ്വാമിമാരെല്ലാം പ്രേമഭക്തിയിലാണ്. അപ്പൊ ആ പ്രേമഭക്തിയിൽ അവർക്കറിയാം അവരെ ഏത് സ്വരൂപമാണ് എന്ന് മനസ്സിലാക്കി ആ രീതിയിൽ സേവനം ചെയ്യുന്നു. അപ്പൊ കൃഷ്ണൻ സൂര്യസമാം, ഭഗവാൻ സൂര്യനെ പോലെയാണ്. ആ സൂര്യനെ പോലെയുള്ള ഭഗവാൻ ഉദിച്ചു നിൽക്കുന്നത് ഈ പ്രേമഘട്ടത്തിലെത്തുമ്പോഴാണ്. ഇവിടെ എല്ലാം ഈ ഭാവം എത്തുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുമ്പോ ഒരു വെളിച്ചം ഉണ്ടല്ലോ, പൂർണ്ണമായിട്ടും ഉദിച്ചെത്തിയില്ല, എന്നാൽ സൂര്യ ഉദിക്കുന്ന സമയത്ത് ആ ഒരു അവസ്ഥയിലായിരിക്കും ഭാവം. പൂർണ്ണമായില്ല, എന്നാൽ നമ്മൾ അവിടെ എത്താറായി, അതാണ് ഭാവം. പിന്നീട് പ്രേമ സമയത്താണ്, പ്രേമം വരുമ്പോ ഭഗവാൻ ഇങ്ങനെ ഫുൾ ടൈം നമുക്ക് കുറൂരമ്മ എടുത്താലും പൂന്താനം എടുത്താലും അവരെല്ലാം പ്രേമഭക്തി ലഭിച്ചത് കൊണ്ടാണ് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കും. ഭഗവാൻ അവരുടെ കൂടെ ഉണ്ട്. കുറൂരമ്മ വാത്സല്യ ഭാവത്തിലാണ് ഭഗവാനെ സേവിക്കുന്നത് അല്ലെ. അപ്പൊ അവർക്ക് മനസ്സിലായി ഭഗവാനെ ഏത് രീതിയിൽ സേവിക്കണം എന്നുള്ള ആ ഭാവം കിട്ടിയ അവസ്ഥയാണ് പ്രേമം. അപ്പൊ മായ എന്ന് പറഞ്ഞാൽ എന്താ? ഇരുട്ടിനെ പോലെയാണ്. എന്നാൽ സൂര്യൻ എവിടെയുണ്ടോ അവിടെ അന്ധകാരം ഉണ്ടാകില്ല, എവിടെ പ്രകാശമുണ്ടോ അവിടെ ഇരുട്ടുണ്ടാവില്ല.
അപ്പോൾ എത്ര പ്രകാശമുണ്ടോ അത്രമാത്രം ഇരുട്ട് മാറിപ്പോവും. ഒരു നിമിഷം നമ്മൾ ഭഗവാനെ മറന്നാൽ അവിടെ മായ വന്ന് നമ്മളെ പിടിക്കുകയാണ്. അപ്പൊ നിരന്തരം നമ്മൾ ഭഗവാനെ സേവനം ചെയ്യാനും ഭഗവാന്റെ നാമം, ഭഗവത് സേവനത്തിൽ വരുന്നതാണ് കീർത്തനം, ശ്രവണം, കീർത്തനം. അപ്പൊ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ ആ നാമജപം കൊണ്ട് നമുക്കിതേ ഈ 9ാമത്തെ ഘട്ടമായ പ്രേമഭക്തി നമുക്ക് ലഭിക്കും. ഈ ശ്രദ്ധയോടെ നാമം ജപിച്ചാൽ മാത്രം മതി എന്ന് നമുക്ക് രൂപഗോസ്വാമി പറഞ്ഞു തരികയാണ്. എത്ര എളുപ്പമാണ്, എത്ര സുഖമായിട്ട്, സുസുഖം കർത്തും അഭിയാൻ, സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, സന്തോഷമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ചെയ്താൽ നമുക്ക് പ്രേമഭക്തിയിലെത്താം. അപ്പൊ ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോൾ നമുക്ക് ഈ ശാസ്ത്രങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ സാധിക്കും. നമുക്ക് അതൊക്കെ മനസ്സിലാക്കാനും നമുക്കൊരു ആത്മസാക്ഷാത്കാരം ലെവലിലേക്കൊക്കെ എത്താൻ സാധിക്കും. എന്താണ് ശാസ്ത്രത്തിൽ പറയുന്നതൊക്കെ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഒക്കെ പറ്റണമെങ്കിൽ ശ്രദ്ധയോടെ നാമം ജപിക്കണം. ഈ നാമം ജപിച്ചാലേ ശരിക്കും ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ നമുക്ക് കുറെയൊക്കെ മനസ്സിലാക്കാൻ പോലും സാധിക്കും. നമ്മള് സത്വഗുണത്തിലേക്ക് വരും. സത്വഗുണത്തിലുള്ളവർക്ക് ഇപ്പോ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവരെല്ലാം സത്വഗുണത്തിൽ വന്നു. അല്ലെങ്കിൽ ഇത് എന്ന് വെച്ചാൽ സത്വഗുണം എന്ന് പറഞ്ഞാൽ പൂർണ്ണമല്ല, നമ്മൾ കൂടുതൽ പെർസെന്റേജ് നമ്മൾ സത്വഗുണത്തിലാണ്. അല്ലെങ്കിൽ നമുക്കിത് കേൾക്കാനോ ഇത് മനസ്സിലാക്കാനോ ഒരു താല്പര്യം പോലും വരില്ല. ആ താല്പര്യം ജനിക്കണമെങ്കിൽ ആ നാമജപത്തിന്റെ ശക്തിയാണ്. അപ്പൊ ഒരിക്കലും ചിന്തിക്കല്ലേ ഞാൻ ഇത്രയും നാൾ നാമം ജപിച്ചിട്ട് എനിക്ക് ഒരു ഫലവും ഇല്ലല്ലോ. ഫലമുണ്ട്. ആ ഫലമാണ് നമ്മളിപ്പോ കാണുന്നത്. ഇപ്പൊ എത്ര തവണ ഈ ക്ലാസ് കേട്ടിട്ടും വീണ്ടും വീണ്ടും കേട്ടത് തന്നെ. ഇപ്പൊ ഒരു സിനിമാ പാട്ട് കേട്ട് കുറെ കഴിയുമ്പോൾ നമുക്ക് എന്താ അത് മടുക്കുമല്ലേ. പക്ഷെ അത് മടുക്കാതെ നമ്മൾ വീണ്ടും വീണ്ടും നാമം ജപിക്കുകയും ഇപ്പൊ 50 കൊല്ലം 60 കൊല്ലം ഒക്കെ നാമം ജപിക്കുന്നവരുണ്ട്. അവർക്കൊരിക്കലും മടുക്കണില്ല ഈ നാമം. അതാണ് ഭഗവാന്റെ നാമം. ആ മടുപ്പ് വരാത്തത് നാമജപത്തിന്റെ ശക്തി കൊണ്ടാണ്. ഭഗവാനെ കുറിച്ച് വീണ്ടും കേൾക്കാൻ തോന്നുന്നതും ഈ ഭഗവാനെ കൂടുതൽ സേവ ചെയ്യാൻ തോന്നുന്നതെല്ലാം നമ്മുടെ നാമജപത്തിന്റെ ശക്തിയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കാനാണ്. നമുക്ക് ഭഗവത്ഗീതയില് ക്യുസ് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സേവയുണ്ട്. ഇംഗ്ലീഷിലായിരിക്കും ക്യുസ് വരിക, അതിനെ മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം. അപ്പൊ ഈ സേവ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാമോ? നമ്മളെ മലയാളം ക്ലാസ്സില് ഒരുപാട് പേര് വരുന്നില്ല. ക്ലാസ് എടുക്കാനും ഒക്കെ നമുക്ക് അവസരമുണ്ട്. മാതാജിമാർക്ക് ആർക്കെങ്കിലും ഈ സേവ ഏറ്റെടുക്കാൻ പറ്റുമോ? വലിയ പ്രയാസമില്ല. ആ ഇംഗ്ലീഷിനെ നമ്മൾ മലയാളത്തിലോട്ട് മാറ്റണം, അത്രേ ഉള്ളൂ. ശ്രമിക്കാം മാതാജി. ഹരി ബോൾ. ഹരേ കൃഷ്ണ. മാതാജി കമ്പ്യൂട്ടറിൽ ഒക്കെ ചെയ്യാൻ അറിയായിരിക്കുമല്ലോ അല്ലെ? കമ്പ്യൂട്ടറില് അത്യാവശ്യം അത് മതി. നമ്മൾ വലിയ എക്സ്പെർട്ട് ഒന്നും ആവണമെന്നില്ല, നമുക്ക് ജസ്റ്റ് ഉപയോഗിക്കാൻ. ഓക്കെ, വേറെ ഏതെങ്കിലും? നമുക്ക് നമ്മൾ ചെയ്തത് അത് തന്നെ വീണ്ടും ടൈപ്പ് ചെയ്യാനായിട്ടാണോ? അതായത് ഇംഗ്ലീഷിൽ ഇപ്പൊ പുതിയ ഭഗവത്ഗീതയിലെ പുതിയ ക്യൂസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മള് ഇപ്പൊ ഓരോ ബാച്ച് തുടങ്ങുമ്പോഴേ നമ്മൾ ക്യൂസ് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ആ പുതിയതിന്റെ മലയാളം ഇതുവരെ ആയിട്ടില്ല. അപ്പൊ മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് സേവ ചെയ്യാൻ കുറച്ച് പേരെ വേണം. അപ്പൊ മാതാജി മലയാളം അപ്പൊ വേർഡ് എന്താന്നുള്ള കറക്റ്റ് പറഞ്ഞു തരുമോ? അല്ലല്ല, അത് നമ്മൾ മാറ്റണം. ആണോ? അല്ല, കുഴപ്പമില്ല മാതാജി, നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉണ്ട്. അപ്പം മലയാളം ടൈപ്പ് ചെയ്യാനാണെങ്കിൽ ടൈപ്പ് ചെയ്ത് തരാം, അറിയാവുന്നല്ലോ. പക്ഷെ കറക്റ്റ് ഇംഗ്ലീഷ് വേർഡിന്റെ മലയാളം ഭഗവത്ഗീതയിൽ. ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യാം. ഗീതാ മാതാജി ഇപ്പൊ ട്രാൻസ്ലേറ്റ് ചെയ്യാന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഗീതാ മാതാജിയും സുനിത മാതാജിയും കൂടെ ചേർന്ന് വേണമെങ്കിൽ ചെയ്യാം. ശ്രമിക്കാം. കാരണം ഇംഗ്ലീഷ് വേർഡ് കറക്റ്റ് ഭഗവത്ഗീതയുടെ മലയാളം ചെയ്യാൻ കുറച്ച് പാടല്ലേ മാതാജി? അത് കുഴപ്പമില്ല മാതാജി, നമ്മളങ്ങനെ കറക്റ്റ് മലയാളം ആ വാക്ക് തന്നെ അങ്ങനെ ഇല്ല, നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അങ്ങനെ ആ ഇംഗ്ലീഷിൽ എന്താണോ ഉദ്ദേശിച്ച അതേ ചോദ്യം മലയാളത്തിലാക്കുമ്പോ എങ്ങനെ വരും? ആരെങ്കിലും സഹായിച്ചു തരുമോ മാതാജി? അജു പ്രഭുജി ആരെങ്കിലും, മാതാജി ആരെങ്കിലും, അല്ലെങ്കിൽ ശ്രീജ മാതാജിയോ? കാരണം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ വരും, ഒന്ന് കറക്റ്റ് ചെയ്ത് തരുമോ? അത് കറക്റ്റ് ചെയ്യും മാതാജി, അതെന്തായാലും ഫൈനലായിട്ട് കറക്റ്റ് ചെയ്യും, അത് പേടിക്കണ്ട. ഇല്ല അല്ല, അപ്പൊ ശ്രമിച്ചു നോക്കാം മാതാജി. ഓക്കെ മാതാജി,
അപ്പൊ ഗീത മാതാജി, സുനിത മാതാജി. വേറെ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ഹരേ കൃഷ്ണ. ഗീത മാതാജി, സുനിത മാതാജി, ഒന്ന് നമ്പർ ശ്രീജ വിജി മാതാജിക്ക് ഒന്ന് അയച്ചു കൊടുക്കണേ. ഓക്കെ ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഒന്ന് നോട്ട് ചെയ്തേക്കണേ ശ്രീജ. ഓക്കെ. ഒരാളുടെ നമ്പർ എന്റെ ഉണ്ട് കേട്ടോ. സുനിത Okay. മാതാജിയുടെ നമ്പർ ഉണ്ട്. ഗീത ടി മാതാജിയുടെ ഉണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി ടീച്ചേഴ്സിന്റെയും ആവശ്യമുണ്ട്. ഇപ്പൊ കുറെ നാള് 16 മാലയൊക്കെ ജപിക്കുന്ന മാതാജിമാരുണ്ട്. എല്ലാരും മുന്നോട്ട് വരാം. അതായത് നമുക്ക് ലെവൽ 2 വേർഡ്സ് ഒക്കെ കറക്റ്റ് ചെയ്യാനായിട്ട് ആരെങ്കിലും ഒന്നുകൂടെയൊക്കെ ഒരാളും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരുന്നു മാതാജി. നമ്മള് ഫൈനലായിട്ട് പിന്നെ അമ്മണി മാതാജി എല്ലാരും കറക്റ്റ് ചെയ്തായിരിക്കും ഫൈനലായിട്ട് കൊടുക്കുക. അതുകൊണ്ട് അത് പ്രശ്നമില്ല മാതാജി. നമ്മള് പ്രൈമറി ലെവലല്ലേ. നമ്മള് പിന്നെ നമുക്കൊന്ന് ഓട്ടിച്ച് നോക്കിയാൽ മതിയല്ലോ. ഒരു അധികം മിസ്റ്റേക്കും കാണില്ലല്ലോ. അതുകൊണ്ട് അത് വിഷമിക്കേണ്ട മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ടീച്ചിങ്ങിനും നമുക്ക് മലയാളത്തിന് ആള് കുറവാണ് പ്രീച്ച് ചെയ്യാനായിട്ട്. അതിനും എല്ലാരും മുന്നോട്ട് വരിക. നമുക്ക് ഇതെല്ലാം ഇങ്ങനൊരു അവസരം കിട്ടുന്നത് തന്നെ ഇപ്പം ഭഗവാൻ ഇങ്ങനൊരു അവസരം നമുക്ക് മുന്നിൽ തരികയാണ്. അപ്പൊ നമ്മളത് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നമ്മൾ ചിന്തിക്കുക, അയ്യോ എനിക്ക് അതിന് പറ്റുമോ, അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട. നമ്മളിങ്ങനെയല്ലേ ചെയ്താണ്. ഭഗവാന് ഏറ്റവും ഇഷ്ടവും അതാണ്. എന്റെ കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവരാണ് എനിക്ക് പ്രിയപ്പെട്ടവരെന്നും ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു അവസരമുണ്ട്. താല്പര്യമുള്ള മാതാജിമാർക്ക് മുന്നോട്ട് വരാവുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇങ്ങനെ പ്രീച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ശ്രീജ മാതാജിക്ക് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ജീവേര സ്വരൂപമായ കൃഷ്ണേര നിത്യദാസയുടെ അർത്ഥം എന്താണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താണ് ഇതിന്റെ അർത്ഥം? കൃഷ്ണ നമ്മുടെ മൂലസ്വരൂപം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിത്യദാസൻ നിത്യദാസനാണ്. അതെ, ഹരി പോൽ. ഭഗവാന്റെ നിത്യദാസത്വം ഇതാണ് നമ്മുടെ സ്വാഭാവികമായ അല്ലെങ്കിൽ മൂലസ്ഥിതി. ദുരാശ്രയ എന്ന് പറഞ്ഞാൽ ആരെ ആശ്രയിക്കുന്നതാണ്? നമ്മൾ ആരെ ആശ്രയിക്കുമ്പോഴാണ് ദുരാശ്രയായി മാറുന്നത്? മായയുടെ സുഖത്തിന് വേണ്ടി. മായയെ ആശ്രയിക്കുന്നതാണ്. ആ മായാലോകമാണ് ശരിക്കും ആ ദുരാശ്രയം. മായാലോകത്തെ ആശ്രയിക്കുന്നത് ദുരാശ്രയം. മായാലോകം അല്ലെങ്കിൽ ഭൗതിക ലോകത്തെ ആണ് ദുരാശ്രയം എന്ന് പറയുന്നത്. ഭഗവാന്റെ വിശുദ്ധ നാമം ജപിക്കുന്നതിന്റെ 3 ഘട്ടങ്ങൾ പട്ടികപ്പെടുത്തുക. അപ്പൊ നാമത്തിന്റെ 3 ഘട്ടങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? നാമാപരാധം, നാമാഭാസം, ശുദ്ധനാമം. ശുദ്ധനാമം. നാമാപരാധം എന്ന് പറഞ്ഞാൽ അപരാധത്തോടു കൂടി നാമം ജപിക്കുന്നു. നാമാഭാസം അപരാധം ചുരുങ്ങി വരുന്ന ആ ഘട്ടം. ശുദ്ധനാമം അപരാധം മുക്തമായിട്ട് വിശുദ്ധമായ ഘട്ടമാണ് ശുദ്ധനാമം. ഏത് ഘട്ടത്തിലാണ് മായയ്ക്കൊരു ഭക്തനെ ശല്യപ്പെടുത്താതിരിക്കാൻ കഴിയുക? പ്രേമ ഘട്ടത്തില്, അതിനു മുമ്പ് ഭാവഘട്ടത്തിന്റെ ഭാവത്തൊട്ട് വരും. എന്നാലും ചിലര് ഭാവത്തിലെത്തിയിട്ടും വീണു പോയിട്ടുണ്ട്. എന്നാലും ഭാവഘട്ടത്തിൽ എത്തുമ്പോ ഭക്തനെ മായയ്ക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇതാണ് ഭാവാർത്ഥത്തില് പ്രഭുപാദ നമുക്ക് പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മുടെ 7ാമത്തെ ശ്ലോകം. നാളെ നമുക്ക് 8ാമത്തെ രാഗാനുഗ സാധനാ ഭക്തിയാണ് 8ാമത്തെ ശ്ലോകം. അതിലേക്ക് നമുക്ക് നാളെ കടക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.